द्वैता चंद्र जय गौरा भक्ता वृंदा जय जय श्री चैतन्य जय नित्यानंद जय द्वैता चंद्र जय गौरा भक्ता वृंदा जय जय श्री चैतन्य जय नित्यानंद जय द्वैता चंद्र जय गौरा भक्ता वृंदा जय जय श्री चैतन्य जय नित्यानंद जय द्वैता चंद्र जय गौरा भक्ता वृंदा. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമുക്ക് ചൈതന്യ ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് മനസ്സിലാക്കാം. അപ്പം എല്ലാവരെയും ഒരുമിച്ചിട്ട് അൺമ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ശ്ലോകം ചൊല്ലാം കേട്ടോ. അതുകൊണ്ട് ഒരുമിച്ചിട്ട് അൺമ്യൂട്ട് ചെയ്യാം. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സോ നമ്മള് ശ്രീ ശ്രീരാധ ഗോവിന്ദന്, ശ്രീ ശ്രീ ഗൗർണിതായ് ശില പ്രഭുപാദ് ഗുരുമഹാരാജിന്റെ കാരുണ്യം കൊണ്ട് മഹാപ്രഭുവിനെ കുറിച്ച് കുറച്ച് മനസ്സിലാക്കണം. കാരണം ഗൗരപൂർണിമയാണ് അല്ലെ. എപ്പോഴാണ് ഗൗരപൂർണിമ? ഏത് ഡേറ്റാ ഓർമ്മയുണ്ടോ? മാർച്ച് 3-നാണ് കേട്ടോ. മാർച്ച് 3-നാണ് ഗൗരപൂർണിമ. അന്നത്തെ ദിവസം ഉപവാസമൊക്കെ എടുക്കണം. അന്നത്തെ ദിവസമാണ് നമുക്ക് വൈഷ്ണവർക്ക് ന്യൂ ഇയർ. അത് നമ്മുടെ ജനുവരി 1-നല്ല നമുക്ക് പുതുവർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഗൗരപൂർണിമയുടെ ദിവസമാണ് അങ്ങനെ പറയാ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന പറയും. ചൈതന്യ ഭാഗവതം എഴുതിയത് ശ്രീ വൃന്ദാവൻ ദാസ് ഠാക്കൂർ. കൂടുതൽ ലീലകളാണ് മഹാപ്രഭുവിന്. ഇതാണ് മഹാപ്രഭുവിന്റെ പ്രണാമന്ത്രം. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരദിശേ നമ. കൃഷ്ണായ കൃഷ്ണ ചൈതന്യ, കൃഷ്ണൻ തന്നെയാണ്. ഏത് പേരിലാണ് വന്നത്? കൃഷ്ണ ചൈതന്യ. നമോ മഹാവദനായ, മഹാവദനായ എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും കാരുണ്യം കൂടുതൽ. കൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായി അവതരിക്കുന്ന കൃഷ്ണനാണ്. ശ്രീമതി രാധാറാണിയുടെ സ്വർണ്ണ നിറം അല്ലെ, ഗൗര സ്വർണ്ണ നിറം അങ്ങ് സ്വീകരിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ ശുദ്ധമായ സ്നേഹം. കൃഷ്ണായ കൃഷ്ണ പ്രേമപ്രദായിനി. കൃഷ്ണനെ കൃഷ്ണപ്രേമം തരാൻ പറ്റില്ല, പക്ഷെ ചൈതന്യ മഹാപ്രഭുവിന് തരാൻ പറ്റും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ശ്രീമതി രാധാറാണിയും കൂടെ ഉള്ളത് കൊണ്ട്. അങ്ങേക്ക് അപ്പം നാമിനെ ഗൗരദിശ നമ. ഗൗഡദിശയിലാണ് അങ്ങ് അവതരിച്ചത് കലിയുഗത്തിലെ മഹാപ്രഭു അല്ലെ. അപ്പൊ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണെന്ന് പറയാനുള്ള തെളിവ് എന്താണ്? ആർക്കറിയാം? എന്താണ് തെളിവ്? എന്തെങ്കിലും തെളിവുണ്ടോ കൃഷ്ണൻ തന്നെയാണെന്നുള്ളത്? എന്താണ് തെളിവ് ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണെന്ന്? ഇവിടെ ഒരു ഫോട്ടോ കാണുന്നുണ്ടേ, അത് നോക്കി പറഞ്ഞാൽ മതി. ഇതിൽ അതിന്റെ ക്ലൂ ഉണ്ട്. ഭഗവാന്റെ നിറം കൃഷ്ണന്റെ, രാധാറാണിയുടെ നിറം കൃഷ്ണൻ തന്നെയാണ്. ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണെന്നുള്ളതിന്റെ തെളിവ് എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. അത് ഈ ഫോട്ടോയിലുണ്ട്. ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്ന ഇത് ദർശനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പങ്കജാക്ഷി മാതാജി. അപ്പം എന്ത് ദർശനാണ് കൊടുത്തത് മഹാപ്രഭു? വിശ്വരൂപ ദർശനം. ആർക്കാണ് കൊടുത്തത്? ഇവിടെ താഴെ ഇരിക്കുന്ന ആരാ? നിത്യാനന്ദ പ്രഭു. സോറി, ആർക്ക്? വിശ്വനാഥ് ടാഗോർ. ആർക്കാണ് അദ്വൈതാചാര്യ. വെരി ഗുഡ്. അപ്പം ചൈതന്യ വിശ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന് മാത്രമേ കാണിക്കാൻ പറ്റൂ അല്ലെ. ഷഡൈശ്വര്യ പൂർണ്ണമായ ഐശ്വര്യ വീരശേഷസ്യ ജ്ഞാന വൈരാഗ്യ ഭഗവാൻ ശ്രീകൃഷ്ണൻ. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം അല്ലെ. ഭഗവാന് മാത്രമേ വിശ്വരൂപം കാണിക്കാൻ പറ്റൂ. നരസിംഹമൂർത്തിക്ക് വിശ്വരൂപം കാണിക്കാൻ പറ്റുമോ? ഇല്ല. ശ്രീരാമചന്ദ്രമൂർത്തിക്ക് പറ്റുമോ? മത്സ്യ കൂർമ്മ വരാഹ ഇല്ല. കാരണം ഇവരൊക്കെ അവതാരങ്ങളാണ്. പക്ഷെ ഭഗവാൻ അവതാരി, കൃഷ്ണൻ അവതാരിക്ക് മാത്രമേ വിശ്വരൂപം കാണിക്കാൻ പറ്റൂ. അതേ വിശ്വരൂപം ശ്രീ ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ വന്നപ്പം അദ്വൈതാചാര്യർക്ക് കാണിച്ചു കൊടുത്തു. അദ്വൈതാചാര്യരാരാ? മഹാവിഷ്ണുവും സദാശിവനും അല്ലെ. അപ്പം ശിവന്റെ ഇന്ന് ശിവരാത്രിയാണ്. അപ്പൊ മഹാദേവന്റെ ഗുണങ്ങൾ നോക്കിയേ. വൈഷ്ണവാനാം യഥാ ശമുനിംനഗാനം യഥാ ഗംഗാ ദേവാനാം അച്യുതോ യഥാ
വൈഷ്ണവാനാമേതാ ശംഭോ പുരാണാതു ഇതം തഥാ. സോ ഭാഗവതമാണ് എല്ലാ പുരാണങ്ങളിലും വെച്ച് ഏറ്റവും വലുത്. പിന്നെയോ ഗംഗയാണ് എല്ലാ പുഴകളിലും വെച്ച് വലുത്. പിന്നെ വൈഷ്ണവാന്മാരിൽ വെച്ച് ഏറ്റവും ഉയർന്നതാരാ? സദാശിവൻ ഓർ മഹാദേവൻ. പിന്നെ കൃഷ്ണൻ എന്ന് പറയുന്നത് അച്യുതൻ ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാൻ അവതാരിയായ കൃഷ്ണൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു അർജുനന്. അപ്പൊ നമുക്ക് ഭഗവാനാണെന്ന് വെച്ച് ആരെങ്കിലും പറഞ്ഞിട്ട് വന്നാൽ അവരോട് വിശ്വരൂപം കാണിക്കാൻ പറഞ്ഞാൽ മതി. കാണിക്കാൻ പറ്റില്ല, ഒരു അവതാരത്തിനും കാണിക്കാൻ പറ്റില്ല. പക്ഷേ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്ന് കലിയുഗത്തിൽ വന്നപ്പോൾ അദ്ദേഹം കൂടെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. ആർക്ക്? അദ്വൈതാചാര്യർ. ഒരു മഹാപ്രകാശ് ലീല എന്ന് പറഞ്ഞിട്ട് ഒരു ലീല ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ നടക്കുകയും അവിടെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാണ് തെളിവ്. ഇത് തെളിവാണ് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണൻ തന്നെയാണെന്നുള്ളത് തെളിവാണ്. അപ്പൊ എല്ലാവരും ഈ മന്ത്രം ഏറ്റു പറയാ. നമോ മഹാവദന്യായ പ്രേമപ്രദായതേ ആയ കൃഷ്ണ ചൈതന്യ ഗൗരദ്വിഷേ നമഃ. ആയ കൃഷ്ണ ചൈതന്യ അല്ലെ, കൃഷ്ണൻ തന്നെയാണ് കൃഷ്ണ ചൈതന്യനായിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ കൃഷ്ണ പ്രേമം പ്രദാനം ചെയ്യും അല്ലെ, കൃഷ്ണ പ്രേമം വരെ നമുക്ക് കിട്ടും ചൈതന്യ മഹാപ്രഭുവിൽ നിന്നും. ഈ ഒരു ശ്ലോകം ചൈതന്യ ഭാഗവതത്തിലാണ്. നിങ്ങൾക്ക് ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ശ്ലോകം കാണാൻ പറ്റില്ല. ചൈതന്യ ഭാഗവതത്തിലെ ശ്ലോകമാണ്. ഈ ശ്ലോകം കുറെ പേർക്ക് അറിയില്ലായിരിക്കും. പക്ഷെ ഇത് നിങ്ങൾ എഴുതി വെക്കുക, അല്ലെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്തെക്കുറിച്ചും മഹാപ്രഭുവിനെ ഓർക്കുന്നതിലുള്ള ശ്ലോകമാണ്. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാപദിവ്യാ ച വിസുന്ദരായ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ആനന്ദലീലാമയ വിഗ്രഹയ, ആ ഒരു ആനന്ദത്തില് എപ്പോഴും അല്ലെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹേമാമ്പ ദിവ്യ ചവിസുന്ദരായ ഹേമാങ്കം, സുവർണവർണ്ണ ഹേമാങ്കോ. ആർക്കറിയാതെ വിഷ്ണു സഹസ്രനാമത്തിൽ എന്താ പറയുന്നത്? സുവർണവർണ്ണ ഹേമാങ്കോ പരാങ്കസ് ചന്ദനാംഗതി സന്യാസവേഷമശാന്തോ. സുവർണപ്രഭ മാതാജി അറിയോ? സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗചന്ദനാംഗതി മറന്നുവല്ലേ. പിന്നെ സന്യാസകൃച്ഛമശാന്തോ നിഷ്ഠശാന്തി പരായണ. അത് ആരെ പറ്റിയിട്ടാ പറയുന്നല്ലോ? ആ വിഷ്ണു സഹസ്രനാമത്തില് മഹാപ്രഭുവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. സുവർണവർണ്ണ ഹേമാങ്കോ, സുവർണവർണ്ണത്തില്, അതായത് ഗോൾഡൻ കളറിൽ ആരാ അവതരിക്കുന്നത്? ഗൗരംഗ മാത്രമേ ഉള്ളൂ, വേറെ ഒരു അവതാരം ഗോൾഡൻ കളറിലില്ല. സുവർണവർണ്ണ ഹേമാങ്കോ വരാങ്കസ് ചന്ദനാംഗതി, ചന്ദനൊക്കെ പൂശിട്ട് സന്യാസവേഷമശാന്തോ, ഒരു അവതാരവും സന്യാസം എടുത്തിട്ടില്ല. പക്ഷെ ചൈതന്യ മഹാപ്രഭു മാത്രമാണ് സന്യാസം സ്വീകരിച്ചത്. അത് ആ വിഷ്ണു സഹസ്രനാമത്തിലെ ആ 2 വരികൾ മഹാപ്രഭുവിനെ കുറിച്ചിട്ടാണ്. അപ്പൊ തസ്മൈ മഹാപ്രേമ രസപ്രദ, മഹാപ്രേമം നമുക്ക് രസം നമുക്ക് തരും. ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ചൈതന്യചന്ദ്രൻ, ചന്ദ്രനോടാണ് ചൈതന്യ മഹാപ്രഭുവിനെ താരതമ്യപ്പെടുത്തുന്നത്. അതായത് ഗൗരചന്ദ്ര അല്ലെങ്കിൽ വൃന്ദാവൻ ചന്ദ്രോദയം അല്ലെ, ചന്ദ്രോദയ എന്ന് പറയുന്നത് അതായത് ചന്ദ്രൻ ഉദിക്കുന്നത് പോലെ. കാരണം ഒരു എന്താ പറയാ പൂർണിമ ദിവസം ഒരു ചന്ദ്രൻ മതി അല്ലെ, എല്ലാ എന്താ പറയാ ഫുള്ള് പ്രകാശം പരത്താൻ വേണ്ടിയിട്ട്. ആ ഒരു ചന്ദ്രനായിരുന്നു ചൈതന്യ മഹാപ്രഭു. അപ്പം എല്ലാവരും ഈ ശ്ലോകം ഏറ്റുപറയാ. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാവദിവ്യാ ച വിസുന്ദരായ മഹാപ്രേമരസപ്രദായ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാവദിവ്യാ ച വിസുന്ദരായ തസ്മൈ മഹാപ്രേമരസപ്രദായ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാവദിവ്യാ ച വിസുന്ദരായ
തസ്മൈ മഹാപ്രേമരസപ്രദായ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ഹരേ കൃഷ്ണ ഇതാരാ? മാതാജി. ചൈതന്യചന്ദ്ര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചന്ദ്രായ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ഓക്കെ. ഹിസ് ഹോളിനെസ് ഗൗർ ഗോവിന്ദ മഹാരാജ് പ്രഭുപാദിന്റെ ശിഷ്യനാണ്. അദ്ദേഹം എല്ലാ ദിവസവും ഈ ഒരു ശ്ലോകം ചൊല്ലിയിട്ടാണ് അദ്ദേഹത്തിന്റെ ക്ലാസ് ആരംഭിച്ചിരുന്നത്. കാരണം മഹാപ്രഭുവിന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ചൈതന്യ മഹാപ്രഭു ഏത് നിറത്തിലാണ് വന്നത്? ഗോൾഡൻ കളർ അല്ലെ, രാധാറാണിയുടെ കളറിലാണ് വന്നത്. ഇതിന് പിന്നിലൊരു കഥയുണ്ട്, എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ ഒരു കളറിൽ വന്നത്. പണ്ട് മാതാജി രാധാറാണിയുടെ അതേ നിറത്തിൽ ഭഗവാൻ അവതരിച്ചു, അതേ ഭാവത്തിൽ. വെരി ഗുഡ്. ഓക്കെ. അപ്പൊ അതേ നിറത്തിൽ അതേ ഭാവത്തിലാണ് വന്നത് അല്ലെ ചൈതന്യ മഹാപ്രഭു. അതുകൊണ്ടാണ് കൃഷ്ണനെയും കാളിക്കാരുണ്യം. കാരണം കൃഷ്ണൻ ഭഗവത്ഗീതയിൽ തന്ന അവസാനത്തെ ഉപദേശം എന്താണ്? അവസാനം കൃഷ്ണൻ എന്ത് പറഞ്ഞിട്ടാ ഭഗവത്ഗീത അവസാനിപ്പിക്കുന്നത്? എന്ത് ഉപദേശമാണ് കൊടുക്കുന്നത്? സർവധർമാൻ പരിത്യജ്യ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച അല്ലെ. അപ്പം അപ്പൊ ആ ഒരു ഇത് നമുക്ക് തന്നതാരാ? പറഞ്ഞത് എന്താ? ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, സർവധർമ്മം പരിത്യജ്യ മാമേകം ശരണം. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിച്ച അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മോക്ഷം. ഞാൻ ഭഗവാൻ നമ്മുടെ പാപങ്ങളൊക്കെ തീർത്തിട്ട് നമ്മളെ രക്ഷിക്കുന്നു. പക്ഷെ ഒരു കണ്ടീഷൻ ഭഗവാൻ വെച്ചത് എന്താ? സർവധർമ്മ ശരണാഗതി പ്രാപിച്ചാൽ മാത്രമേ, നമ്മൾ ശരണം പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് മോക്ഷം കിട്ടൂ, അല്ലെങ്കിൽ ഭഗവാൻ സ്വീകരിക്കും. പക്ഷെ ചൈതന്യ മഹാപ്രഭു അങ്ങനെ ഒരു കണ്ടീഷനും വെക്കുന്നില്ല. പാത്ര ദേക്കേ നാ ദേക്കേ താരം. നിങ്ങൾ ക്വാളിഫൈഡ് ആണോ അല്ലേ നിങ്ങൾ ഒന്നും നോക്കില്ല. എല്ലാവർക്കും കൃഷ്ണപ്രേമം വാരിക്കോരി തരും. അതിന് തെളിവാരാ? ജഗായ് മതായി അല്ലെ. ജഗായ് മതായി കള്ളൊക്കെ കുടിച്ച് അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ അവർക്ക് നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചിട്ടും അവിടെ രക്തം വന്നിട്ടും മഹാപ്രഭു സുദർശന ചക്രം എടുക്കാൻ പോയി. പക്ഷെ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് കൃഷ്ണ ഭക്തി കിട്ടി. ദീനഹീന യഥാശീലോ ഹരിനാമുത്താരലോ താരസാക്ഷി ജഗായ് മതൈ. അതിന് സാക്ഷികളാണ് ജഗായ് മതൈ. അപ്പൊ അത്രയും കാരുണ്യാണ് മഹാപ്രഭുവിന്. അപ്പൊ ഒരു ദിവസം ദുർവാസ മുനി വൃന്ദാവനത്തിൽ പോയി. അപ്പൊ ദുർവാസ മുനി എന്തിനാണ് ഫേമസ്? ദുർവാസ മുനി അല്ലെ, ശപിക്കാനും കോപത്തിനുമാണ് ദുർവാസ മുനിക്ക് പ്രശസ്തി. അംബരീഷ് മഹാരാജിന്റെ കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ ഒരു ദിവസം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ദുർവാസ മുനി വൃന്ദാവനത്തിൽ പോയി. ദുർവാസ മുനിയെ ദൂരെ നിന്ന് കണ്ട ഉടനെ ഗോപിമാരൊക്കെ ഓടാൻ തുടങ്ങി. കാരണം ദുർവാസ മുനി ശപിക്കുമല്ലോ, ദേഷ്യം പിടിക്കും. ആരാണ് പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക? കാരണം എന്തായാലും കുറ്റം കണ്ടുപിടിക്കും, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ശപിക്കുകയും ചെയ്യും. അപ്പൊ ഗോപിമാരൊക്കെ ഓടി. പക്ഷെ രാധാറാണി മാത്രം അവിടെ നിന്നു. എന്നിട്ട് രാധാറാണി അവിടെ, കാരണം ഒരു അമ്മയുടെ ഭാവം അല്ലെ, ഒരു സേവാ ഭാവം രാധാറാണിക്ക് വളരെ കൂടുതലുണ്ട്. കാരണം രൂപഗോസ്വാമിക്കൊക്കെ ഒരു പ്രാവശ്യം പാൽപ്പായസമൊക്കെ വെച്ച് കൊടുത്തിരുന്നു. അപ്പം അങ്ങനെ വേണ്ടിയിട്ട് ദുർവാസ മുനിക്ക് സേവ ചെയ്യാൻ വേണ്ടി അവിടെ നിന്നു. എന്നിട്ട് നന്നായിട്ട് പ്രസാദമൊക്കെ ഉണ്ടാക്കിയിട്ട് ദുർവാസ മുനിക്ക് കൊടുത്തു. ദുർവാസ മുനിക്ക് വളരെ സന്തോഷമായി. എന്നിട്ട് അദ്ദേഹം അനുഗ്രഹിച്ചു. കാരണം ഋഷിമാർക്ക് അനുഗ്രഹം കൊടുക്കാൻ പറ്റും അല്ലെ. എന്താ അനുഗ്രഹം? രാധാറാണി ഒരിക്കലും എന്തനുഗ്രഹം കിട്ടിയെന്നറിയോ? ഓരോ ദിവസവും ഓരോരോ ടേസ്റ്റ് ഉണ്ടാവും. ഒരിക്കലും രാധാറാണി ഉണ്ടാക്കിയ ഒരു ഡിഷ്, ഒരു ഭക്ഷണം പിന്നെയും പിന്നെയും ഉണ്ടാക്കില്ല, റിപ്പീറ്റ് ചെയ്യില്ല. നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഒരേ ചോറ്, സാമ്പാർ, രസം അല്ലെ, എല്ലാം ഒരേപോലെ ഉണ്ടാവും. എന്നിട്ട് വീട്ടിലുകാർക്ക് പറയും മടുക്കുന്നില്ലേ അല്ലെ, അല്ലെങ്കിൽ നമുക്ക് വെറൈറ്റി വേണം അല്ലെ. ഓരോ ദിവസം ഓരോ എന്താ പറയാ സബ്ജി, അങ്ങനെ ഓരോന്ന് വെറൈറ്റി ആയിട്ട് ആക്കും. പക്ഷെ വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ നമുക്ക് പറ്റില്ല. നമുക്ക് എല്ലാ ദിവസവും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യില്ല. എപ്പോഴെങ്കിലും ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും റിപ്പീറ്റ് ചെയ്യല്ലോ. നമ്മൾ ഉണ്ടാക്കിയ കാര്യങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷെ രാധാറാണി, അതാണ് അനുഗ്രഹം കിട്ടിയത്. രാധാറാണി ഒരിക്കൽ ഉണ്ടാക്കിയ വിഭവം വീണ്ടും വീണ്ടും ഉണ്ടാക്കില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ,
365 ദിവസം 365 ഡിഷുകൾ ഉണ്ടാക്കാം, ഒരിക്കലും റിപ്പീറ്റ് ചെയ്യില്ല. എന്നിട്ട് ആ ഒരു അനുഗ്രഹം. പിന്നെ രാധാറാണിയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച ആൾക്കാർക്ക് കൂടുതൽ എന്താ പറയാ ലൈഫ് സ്പാൻ, ഒരുപാട് കാലം ജീവിക്കും, ദീർഘായുസ് ഉണ്ടാവും. അപ്പൊ ഈ വാർത്ത വൃന്ദാവനത്തെ മുഴുവൻ പ്രചരിച്ചു. അങ്ങനെ യശോദാമ്മയെ ഇത് കേട്ടു. യശോദാമ്മയെ വിചാരിച്ചു, കാരണം യശോദാമ്മയ്ക്ക് കൃഷ്ണൻ ആരാ? സ്വന്തം ചെറിയൊരു കുട്ടി അല്ലെ, തന്റെ ഒരു കുട്ടിയാണ്, അല്ലാണ്ട് ഭഗവാനല്ല. കാരണം യോഗമായ അവിടെ ഉണ്ട്, ശുദ്ധ വാത്സല്യ രസത്തിലാണ്. അപ്പൊ യശോദമ്മ ഏത് അമ്മയെ ആഗ്രഹിക്കുന്ന പോലെ യശോദമ്മയെ ആഗ്രഹിച്ചു. രാധാറാണി എന്റെ മകന് വേണ്ടി പാചകം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ മകന്റെ ആയുസ്സും കൂടും, എന്റെ മകന് ഒരിക്കലും എന്താ പറയാ പലതരം വിഭവങ്ങൾ കഴിക്കാനും പറ്റുമല്ലോ. ആ ന്യൂസ് രാധാറാണിക്ക് എത്തി. എങ്ങനെയെങ്കിലും രാധാറാണി ഭഗവാന് സേവ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഭഗവാന്റെ ഒരു ലീലയാണ്. രാധാറാണി എല്ലാ ദിവസവും വന്ന് എന്താ പറയാ കൃഷ്ണന് കുക്ക് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് കിച്ചൺ ബിലോങ്സ് ടു രാധാറാണി എന്ന് പറയും. അതായത് നമ്മുടെ അടുക്കള രാധാറാണിയാണ്. കാരണം രാധാറാണിയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ രാധാറാണി നമുക്ക് പ്രചോദനം തരുന്നത് എന്ത് ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളത്. കാരണം ഭഗവാന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ രാധാറാണി ഉണ്ടാക്കാം. അപ്പൊ രാധാറാണി എല്ലാ ദിവസവും ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം യശോദമ്മയ്ക്ക് ഒരു ചെറിയ ആഗ്രഹം വന്നു. എന്റെ മകന് എല്ലാ ദിവസവും രാധാറാണി എന്നെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എന്റെ മകനെ രാധാറാണി കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, കൃഷ്ണനെ രാധാറാണി കല്യാണം കഴിക്കണം. അപ്പൊ അങ്ങനെ രാധാറാണിയെ മരുമകളായിട്ട് യശോദമ്മയെ മനസ്സിൽ കണ്ടു. അപ്പൊ അന്നൊക്കെ ഒരു ചടങ്ങുണ്ടായിരുന്നു. എന്താ ഭാവി മരുമകൾക്ക് കയ്യിൽ എന്താ തേച്ചു കൊടുക്ക അറിയോ? മഞ്ഞൾ ഹൽദി, മഞ്ഞൾ തേച്ചു കൊടുക്കും. എങ്ങനെയാണ് അവർ ഇഷ്ടപ്പെട്ടു എന്ന് പ്രകടിപ്പിക്കുന്ന ഒരു വഴിയാണ്. അപ്പൊ മഞ്ഞൾ തേച്ചു കൊടുക്കും. അപ്പൊ രാധാറാണിയുടെ മഞ്ഞൾ തേച്ചു കഴിഞ്ഞാൽ പിന്നെ കുറെ സമയത്തേക്ക് പോയില്ലല്ലോ. രാധാറാണിക്ക് ടെൻഷനായി. കാരണം എല്ലാവരും ഇത് കണ്ടാ ചോദിക്കില്ലേ, ആരെയാ നീ കല്യാണം കഴിക്കാൻ പോകുന്നത്? അപ്പൊ രാധാറാണി ഇത് ആരും കാണാതെ ഒളിച്ചു വെച്ച് ഒരു നദിയിൽ പോയിട്ട്, പുഴയിൽ പോയിട്ട് അവിടെ കഴുകിക്കളഞ്ഞു. അതാണ് പീലി പോക്കർ. പീലി എന്ന് പറഞ്ഞാൽ മഞ്ഞ. ആ നദി ഇപ്പോഴും അവിടെ ഉണ്ട്, പുഴ നാട്ടിലുണ്ട്. അപ്പൊ അവിടെ കഴുകിയപ്പോ ആ പുഴ മുഴുവനും മഞ്ഞ കളറായി. അപ്പൊ എല്ലാവർക്കും ആരും കാണുന്നതിന് മുമ്പേ ആ രാധാറാണി അവിടുന്ന് എസ്കേപ്പ് ആയി. അവിടുന്ന് രക്ഷപ്പെട്ടു. കുറച്ച് സമയം കഴിയുമ്പം കൃഷ്ണന്റെ പശുക്കളൊക്കെ അവിടെ വെള്ളം കുടിക്കാൻ പോയി, അതേ നദിയിൽ, പുഴയിൽ. അപ്പൊ അവിടെ ഒക്കെ മഞ്ഞ കളർ. എല്ലാരും വിചാരിച്ചെന്താ മഞ്ഞ കളറായത്? പക്ഷെ പശുക്കളൊക്കെ വെള്ളം കുടിച്ചതിന് ശേഷം അമ്പ എന്ന് പറയുന്നതിന് പകരം രാധേ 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 എന്ന് പറയാൻ തുടങ്ങി. അപ്പൊ കൃഷ്ണന് മനസ്സിലായി, ഇവിടെ രാധാറാണി വന്നിരുന്നു, രാധാറാണി ഇവിടെ കുളിച്ചിരുന്നു. ആ ശ്യാമസുന്ദര കൃഷ്ണൻ, അതായത് മേഘശ്യാമ കോമളാങ്കോ, എന്താ പറയാ കറുത്ത ആ ഒരു കൃഷ്ണൻ, ബ്ലൂയിഷ് ബ്ലാക്ക് എന്നാ ഭഗവാന്റെ ശരിയായ കളറ്, നീലയും കറുപ്പും മിക്സ് ആയിട്ടുള്ള ഒരു കളർ. ആ കളറുള്ള ഭഗവാൻ ശ്യാമസുന്ദരൻ ആ പുഴയിൽ ഇറങ്ങി എണീക്കുമ്പോഴേക്കും ആ പുഴയിലെ മഞ്ഞ കളറൊക്കെ ഭഗവാന്റെ മേത്ത്, ഭഗവാനും ഈ കളറായി, സുവർണവർണ്ണ കളറായി, അതായത് ഗോൾഡൻ കളർ, മഞ്ഞയും ഗോൾഡും മിക്സ് ആയിട്ടുള്ള ഒരു കളറായി. അപ്പോഴേക്കും എല്ലാ ഗോപന്മാരും വന്നിട്ട് ചോദിച്ചു, ഇതെങ്ങനെയാ സംഭവിച്ചത്? ഇതെന്ത് കളറാണ്? നല്ല രസമുണ്ടല്ലോ കാണാൻ. പക്ഷെ ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഇത് ദ്വാപരയുഗയാണ്, ദ്വാപരയുഗത്തിൽ ഞാൻ ഈ കളറിൽ ശ്യാമസുന്ദരനായിട്ട് വരാം. അടുത്ത കലിയുഗത്തില് ഞാൻ ഇതേ കളറിൽ നിങ്ങൾക്ക് അവതരിക്കും, നിങ്ങളും എന്റെ കൂടെ എന്റെ പാർഷദന്മാരായിട്ട് വരുമെന്ന്. അങ്ങനെയാണ് ഭഗവാൻ ഈ ഒരു കളറിൽ, സുവർണവർണ്ണോ ഹേമാങ്കോ, അതായത് ഗോൾഡൻ, അതാണ് ഗൗരംഗ. ഗൗര എന്ന് പറഞ്ഞ ഗോൾഡൻ, അങ്ക. ഗൗരാംഗി ആരാ? ഗൗരാംഗി നിത്യാനന്ദ മാതാജി. രാധാറാണി. തപ്തകാഞ്ചന തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. അതാണ് രാധാറാണിയുടെ പ്രണാമന്ത്രം. തപ്തകാഞ്ചന ഗൗരാംഗി. അപ്പൊ ഗൗരാംഗി രാധാറാണിയാണ്. അപ്പൊ ഇതില് നമുക്ക് ഈ ഫോട്ടോയിൽ കാണുന്നുണ്ടല്ലേ, ശ്രീകൃഷ്ണ ചൈതന്യ രാധാകൃഷ്ണ നെഹി അന്യ, ഒരു വ്യത്യാസവും ഇല്ല. ഓക്കെ, ഒരു വ്യത്യാസവും ഇല്ല ശ്രീകൃഷ്ണ ഭഗവാനും രാധാകൃഷ്ണനും തമ്മിൽ. രാധയും കൃഷ്ണന്റെയും സംയോജമാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ മനസ്സിലാക്കാതെ ഒരാൾക്ക് രാധയെയും കൃഷ്ണനെയും മനസ്സിലാക്കാൻ കഴിയില്ല. ചൈതന്യ മഹാപ്രഭുവിനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് രാധാകൃഷ്ണന്മാരെ മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസതി ഗൗര ഭക്തവൃന്ദ എന്ന് പ്രാർത്ഥിച്ചിട്ടേ നമ്മൾ ഹരേകൃഷ്ണ മാമത ജപിക്കാൻ തന്നെ തുടങ്ങാൻ പാടുള്ളൂ. കാരണം ഓരോ മാല കഴിയും നിങ്ങൾ അങ്ങനെ ജപിക്കണം. കാരണം മഹാപ്രഭുവിലൂടെ മാത്രമേ നമുക്ക് രാധാകൃഷ്ണന്മാരെ മനസ്സിലാക്കാൻ പറ്റൂ. കാരണം ശ്രീകൃഷ്ണ ചൈതന്യ രാധാകൃഷ്ണ അനഹി അന്യ. ഈ ഫോട്ടോയില് ചൈതന്യ മഹാപ്രഭുവാണ് രാധാകൃഷ്ണൻ എന്ന് ആർക്കാണ് മഹാപ്രഭു കാണിച്ചു കൊടുത്തത്? ആരാ അത് അവിടെ ഇരിക്കുന്നത്?
അറിയോ? എന്തോന്ന് ആർക്കാണ് മാതാജി? ആരാ എന്തോന്ന് മാതാജി? ശരിയായിട്ട് കേട്ടില്ല. ആർക്കാണ് ഈ ഒരു ദർശനം കൊടുത്തത്? ചൈതന്യ മഹാപ്രഭു രാധയും കൃഷ്ണനാണെന്നുള്ള ഒരു ദർശനം ഒരാൾക്ക് മാത്രമേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. അതായിരിക്കാ? അയ്യോ, അത് മറന്നുപോയി. ആർക്കെങ്കിലും അറിയോ ഇവിടെ ഇരിക്കുന്നത് ആരാന്ന്? അതാണ് രാമാനന്ദ റായ്. ഓക്കെ, രാമാനന്ദ റായ് എന്ന് പറഞ്ഞാൽ വിശാഖ സഖിയാണ്. രാമാനന്ദ റായിക്കാണ് ഈ ഒരു രൂപം കാണിച്ചു കൊടുത്തത്. രാമാനന്ദ റായ് എന്ന് പറഞ്ഞു, അങ്ങ് സന്യാസിയല്ലേ, പക്ഷെ എനിക്ക് എന്താ രാധയും കൃഷ്ണയും കാണുന്നത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ ശുദ്ധ ഭക്തനായതുകൊണ്ട് നിനക്ക് എവിടെയും കൃഷ്ണനെ കാണാൻ പറ്റും. ഓക്കെ, സോ ശ്രീകൃഷ്ണ ചൈതന്യ രാധാകൃഷ്ണ നെഹി അന്യ, ഒരു വ്യത്യാസവും ഇല്ല. ചൈതന്യ മഹാപ്രഭു രാധയും കൃഷ്ണനും തന്നെയാണ്, ഒരുമിച്ചിട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോ കലിയുഗത്തിൽ എന്ത് പറ്റി? ആൾക്കാരൊന്നും ഭക്തിയില്ലാതായി, എല്ലാവരും തമ്മില് ദേഷ്യവും വാശിയും അടിയും ഒക്കെയാണ്. കാരണം കലിയുഗം അങ്ങനെയാണല്ലോ. പ്രായേണ അല്പായുസ സഭ്യ കല അസ്മിൻ യുഗേ ജന മന്ദാ സുമന്ദമതിയോ മന്ദഭാഗ്യോ ബാധ്യത. അപ്പൊ അങ്ങനെയാണ് കലിയുഗം. പക്ഷെ ആ കലിയുഗത്തില് എല്ലാവരും ഭഗവാനൊക്കെ മറന്ന് ജീവിക്കുന്നത് കണ്ടപ്പം ആരാണ് ഭഗവാനെ പ്രാർത്ഥിച്ചത്? ഭഗവാൻ അവതരിക്കാൻ വേണ്ടി അദ്വൈതാചാര്യ ഗംഗയുടെ തീരത്തിരുന്നിട്ട് അവിടെ ശാലഗ്രാം ശില നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ ഫോട്ടോയില്. ശാലഗ്രാം ശിലക്ക് തുളസിയും ഗംഗാജലവും അർപ്പിച്ച്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഗംഗാജലം കിട്ടാൻ എന്താ ഒരു വഴി? വീട്ടില് എല്ലാ ദിവസവും കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മതി. ഓക്കെ, പിന്നെ ഗീത മാതജി വേറെന്താ ചെയ്യാൻ പറ്റുക? സൗമ്യരൂപ മാതജി, മാലതി മാതജി, വേറെന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഗംഗാദേവീനെ? ഒന്നത് വിരജ മാതജി ഒന്ന് ആ ശ്ലോകം ചൊല്ലോ. ഹരേഷ്ണ. ഗംഗേ ജയമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. വെരി ഗുഡ്. അപ്പൊ ഈ ശ്ലോകം അറിയാത്തവരൊക്കെ പഠിക്കുക. ഓം ഗംഗൈച്ച് ചെയ്വ യമുനൈച്ച് ചെയ്വ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജല ഇസ്മിൻ സന്നിധിം കുരു. അപ്പൊ നമ്മൾ അതായത് മനസ്സുകൊണ്ട് നമ്മൾ എല്ലാ പുഴകളെയും, ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എല്ലാവരെയും ആവാഹിക്കുകയാണ്. ആ ഒരു കുറച്ച് നിങ്ങളൊരു ചെറിയൊരു കപ്പില്, അത് ആ കപ്പ് ഭഗവാന് വേണ്ടി മാത്രമല്ല, ആചമനത്തിന് വേണ്ടി മാത്രം ചെറിയൊരു കപ്പ്, ഒരു സ്പൂൺ ഇട്ടിട്ട് അതിൽ ഉപയോഗിക്കുക. എന്നിട്ട് അതില് നമ്മൾ കൈ ഇങ്ങനെ അവിടെ തൊട്ടിട്ട് എല്ലാ നദികളെയും ആവാഹനം ചെയ്യാണ്. ഗംഗയെ ചെയ്വ യമുനയെ ചെയ്വ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലൈസ്മിൻ സന്നിധിം കുരു. എല്ലാ പുഴകളും ദയവ് ചെയ്ത് വന്ന് ഈ ഒരു വെള്ളത്തിൽ ഉണ്ടാവണം എന്ന് നമ്മൾ മനസ്സുകൊണ്ട് സങ്കല്പം എടുക്കുമ്പം അവിടെ വരും അവര്. അപ്പൊ അതൊരു ഗംഗാജലം പോലെ ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് ആചമനം ചെയ്യാം, അല്ലെ അതുകൊണ്ട് നിങ്ങൾ ഓഫർ ചെയ്യുന്ന നിങ്ങൾ ഭോഗത്തിലൊക്കെ ഇടാം, അല്ലെ തുളസി അതിൽ കഴുകും. ഇപ്പൊ നമുക്ക് ഏകാദശി ദിവസം എന്ത് ചെയ്യാം? ആ ജലത്തിൽ, അതായത് ആ ഗംഗ എന്ന് സങ്കല്പിച്ച ആ ജലത്തിൽ കുറച്ച് ചന്ദനം ചാലിച്ചിട്ട് നമ്മൾ തുളസിയില് തലേ ദിവസം തന്നെ പറിച്ചു വെക്കാം. ഏകാദശിക്ക് പറിക്കരുത്. ഏകാദശിക്ക് തുളസിയും വ്രതത്തിലാണ്. അപ്പം അതിൽ പരത്തിയിട്ട് നിങ്ങൾക്ക് ഫോട്ടോയിലോ ഭഗവാന്റെ വിഗ്രഹം ഉണ്ടെങ്കിൽ പാത്രത്തില് വച്ചു കൊടുത്താ ഭഗവാൻ നിങ്ങളതായി. പിന്നെ ഭഗവാൻ എവിടെയും പോവില്ല. ഏകാദശി ദിവസം അത് മഞ്ചരി അല്ലെ, ആ ഒരു വിത്ത് പൂ പോലെ ആ മഞ്ചരിയില് എല്ലാ ഇലയും ചേർത്തിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗംഗയിലും പിന്നെ ഗംഗ. അപ്പൊ കാരണം എന്തുകൊണ്ട് അദ്വൈതാചാര്യർ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. ഈ അദ്വൈതാചാര്യർ ആരാ? വിഷ്ണുവും സദാശിവനും ഒരുമിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അദ്വൈതാചാര്യർ കാണുമ്പോൾ കലിയുഗത്തിൽ എല്ലാവരും അധർമ്മങ്ങളാണ്, ഒരുപാട് പ്രശ്നങ്ങള്. അപ്പൊ ഭഗവാൻ അവതരിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാകൂ. അപ്പൊ അതുകൊണ്ട് അദ്വൈതാചാര്യർ എന്താ ചെയ്തേ? പ്രാർത്ഥിച്ചു, ഉറക്കെ കരഞ്ഞു, ഭഗവാനെ അങ്ങ് തന്നെ സ്വയം അവതരിച്ചാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതുകൊണ്ട് ശുദ്ധ ഭക്തനാണ് അദ്വൈതാചാര്യർ അല്ലെ. അതുകൊണ്ട് മാത്രമാണ് ഭഗവാൻ, അത് ഒരു കാരണം ഭഗവാൻ അവതരിക്കുന്നത്. ഓക്കെ, ചൈതന്യ മഹാപ്രഭു അവതരിക്കാനുള്ള വേറെ കാരണങ്ങളുണ്ടോ? ബാഹ്യമായ കാരണങ്ങളുമുണ്ട്, ആന്തരികമായ കാരണങ്ങളുണ്ട്. ഒരു കാരണം അദ്വൈതാചാര്യർക്ക് അറിഞ്ഞ് പ്രാർത്ഥിച്ചതുകൊണ്ട്. രണ്ടാമത്തെ കാരണം ഒരു കാരണം രാധാറാണിയുടെ ശുദ്ധ, ഇത്രയും രാധാറാണി കൃഷ്ണനെ എപ്പോഴും വിചാരിക്കുന്ന ആ ഭക്തി ഭഗവാന് തനിയായിട്ട് അറിയണം, ഭക്തർക്കും മനസ്സിലാക്കി കൊടുക്കണം. വെരി ഗുഡ്. അപ്പൊ ഒന്ന് അത് ഒരു സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ്, ഗുഹ്യമായ കാര്യമാണ്. രാധാറാണിയുടെ സ്നേഹം അറിയാനും രാധാറാണിയുടെ സന്തോഷം അറിയാനും. കാരണം രാധാറാണി എന്തെങ്കിലും സേവ കൃഷ്ണൻ ചെയ്തു കൊടുത്താൽ കൃഷ്ണന് സന്തോഷമാവും. പക്ഷെ അതിൽ എത്രയോ മടങ്ങ് സന്തോഷം രാധാറാണിക്ക് കിട്ടുന്നത്. അപ്പൊ കൃഷ്ണൻ വിചാരിച്ചു ഇതെങ്ങനെയാ?
രാധാകൃഷ്ണൻ ഈ ഒരു വ്യത്യാസമില്ല അവര് തമ്മില്. കൃഷ്ണൻ തന്നെയാണ് വിസ്തരിച്ച് രാധാറാണിയായത്. പക്ഷെ എന്തുകൊണ്ടാണ് രാധാറാണിക്ക് എന്നെയും കാളി സ്നേഹം, എന്തുകൊണ്ടാണ് രാധാറാണിക്ക് എന്നെയും കാളി സന്തോഷം എന്ന് അറിയാൻ വേണ്ടിയിട്ടും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും മഹാപ്രഭു ഭഗവാൻ രാധാറാണിയുടെ ഭാവത്തിൽ അവതരിച്ചു. ഓക്കെ, പിന്നെ വേറെ ഒരു കാരണം എന്താണ് മഹാപ്രഭു പ്രചരിപ്പിച്ചത്? ഹരിനാമം. ഹരിനാമം. ഇപ്പൊ കലിയുഗത്തില് ഹരിനാമം, കലിയുഗത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചാരണം ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ? അതാണ് ഭഗവാൻ ഭക്തരൂപത്തിലാണ് വന്നത്. അതുകൊണ്ടാണ് ശ്രീ സമ്പ്രദായത്തിൽ ഒരാൾ എന്നോട് പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു കൃഷ്ണനല്ല, ഭക്തനാണ്, അംഗീകരിക്കാം, ഭക്തനാണെന്ന് അംഗീകരിക്കാം, കൃഷ്ണനല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അല്ല, അങ്ങനെയല്ല. ഗൗഡിയ വൈഷ്ണവർക്ക് അറിയാം കൃഷ്ണൻ തന്നെയാണെന്നുള്ളത്. പക്ഷെ ഭക്തന്റെ രൂപത്തിൽ വന്നു എന്ന് മാത്രം. അതുകൊണ്ടാണ് കലോചന്ന അവതാരമായിട്ടാണ് ഭഗവാനെ ത്രിയുഗി എന്നാണ് പറയുന്നത്. എല്ലാ യുഗത്തിലും ഭഗവാൻ അവതരിക്കും, സംഭവമി യുഗേ യുഗേ. പക്ഷെ ത്രിയുഗി, അതായത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗത്തിലെ ഭഗവാൻ അവതരിച്ചു എന്ന് പറയുന്നത് കലിയുഗത്തില് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കലിയുഗത്തില് ഭക്തന്റെ രൂപത്തിലായിട്ട് വരുന്നത്. പിന്നെ കൽക്കിയായിട്ട് ഇനി വരും. പക്ഷെ ത്രിയുഗി എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ എത്രയോ ജന്മം ചെയ്ത പുണ്യം കൊണ്ട് ആണ് നമുക്ക്, അല്ലെങ്കിൽ അജ്ഞാത സുഹൃതി കൊണ്ടാണ് ഭഗവാനാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ ചൈതന്യ ഭാഗവതത്തിൽ ആദ്യം തന്നെ പറയുന്നത് ഈ കാരണങ്ങളാണ്, എന്തൊക്കെ കാരണം കൊണ്ടാണ് മഹാപ്രഭു അവതരിച്ചത്. അപ്പം ഒന്ന്, ചൈതന്യ മഹാപ്രഭു പ്രധാനമായും പ്രത്യക്ഷപ്പെട്ടത് കലിയുഗത്തിലുള്ള യുഗധർമ്മമായ സങ്കീർത്തന പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, പിന്നെ രാധാറാണിയുടെ പരമവും ആനന്ദഭരിതവുമായ സ്നേഹം ആസ്വദിക്കാനും, രാധാറാണിയുടെ ഭക്തിയുടെ തീവ്രത, അവളുടെ വീക്ഷകോണിൽ നിന്ന് സ്വന്തം മാധുര്യം, അതൊന്ന് ഭഗവാൻ രാധാറാണിയെ കുറിച്ച് മനസ്സിലാക്കാനും, പിന്നെ സ്വന്തം മാധുര്യം മനസ്സിലാക്കാൻ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ ആലിലയിൽ കടന്നിട്ട് കാല് ഇങ്ങനെ വായിലിടുന്നുണ്ടല്ലോ അല്ലെ, കാലിലെ ചുണ്ടൻ വിരല്. അതെന്തിനു വേണ്ടിയിട്ട് അങ്ങനെ കാല് വായിലിട്ടത് അറിയോ? എല്ലാവരും കൃഷ്ണന്റെ പാദത്തിൽ തുളസി വെച്ച് ആരാധിക്കുന്നു. അപ്പൊ എല്ലാവരും സ്നേഹിക്കുന്നതിന്റെ ആ മധുരം അറിയാം. മധുരം. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തൃപ്പാദം അല്ലെങ്കിൽ ഭഗവാന്റെ താമര ഇതള് പോലുള്ള പാദം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാൻ വിചാരിച്ചു, ഇതെന്താ എന്റെ പാദത്തിൽ ഇത്രയും മധുരം ഉണ്ടോ? എല്ലാവരും എന്റെ പാദം തൊടണം, പാദം കേശാദി പാദം തൊഴണി എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഭഗവാന്റെ പാദം. ഭഗവാൻ വിചാരിച്ചു എന്റെ പാദത്തിൽ ഇത്രയും മധുരം ഉണ്ടോ? അപ്പൊ ഭഗവാൻ തന്നെ പോയിട്ട് വായില് അത് കാലിട്ടിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, എന്റെ കാലിൽ ഇത്ര മധുരം ഉണ്ടോ? എന്നിട്ട് ആ രൂപം ആർക്കാണ് കാണിച്ചു കൊടുത്തത്? അല്ലെ, മായശക്തി കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പം കരാരവിന്ദേര പദാരവിന്ദം മുഖാരവിന്ദേന വിനിവേശയം വട്ടസ്യ പത്രസ്യ പുടേശയനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആ ഒരു ബാലകൃഷ്ണൻ, ആ ഒരു ഇലയിൽ കിടക്കുന്ന ആ ഒരു കൃഷ്ണൻ എന്താ പറയാ, കാല് അല്ലെ കടിക്കുക. അപ്പൊ ഭഗവാന് സ്വന്തം മാധുര്യം മനസ്സിലാക്കണം. ഒരു ദിവസം ഭഗവാൻ അവിടെ വീടൊക്കെ വൃത്തിയാക്കിയായിരുന്നു. ഭഗവാനും ഗൃഹസ്ഥനല്ലേ, ഭഗവാനും ഭാര്യമാരുടെ കുട്ടികളുണ്ട്. അപ്പൊ ഗൃഹസ്ഥന്റെ രീതിയിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ മാളികയിലാണ് അവര് ജീവിക്കുന്നത്. ദ്വാരകയിൽ എന്താ, ചിന്താമണി പ്രകര സൽമധു കൽപ്പവൃക്ഷ, എല്ലാം ടച്ച് സ്റ്റോൺസ് ആണ്. ചിന്താമണി ഡയമണ്ട് കല്ലുകളെ കൊണ്ടൊക്കെയാണ് ഓരോ കൊട്ടാരം ഉണ്ടാക്കിയത്. അപ്പൊ അതിങ്ങനെ തുടക്കുമ്പോ തിളങ്ങും അല്ലെ, നമ്മളെ തന്നെ അതിൽ കാണും. അപ്പൊ ഭഗവാന്റെ രൂപം തന്നെ ഒരു ഇതിൽ കണ്ടു, ഒരു തൂണില്. അപ്പൊ ഭഗവാൻ ഇതാരാ, ഇത്രയും സൗന്ദര്യം ഉണ്ട് എനക്ക്, കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭ, ആയിരക്കണക്കിന് എന്താ കന്ദർപ്പന്മാര് അല്ലെ, അവര് വരെ കാമദേവന്മാരെ വരെ ബോധം കെട്ടുവിടുന്ന ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ച് കാണാം. അപ്പൊ ഭഗവാൻ ചോദിച്ചാൽ എനിക്ക് ഇത്രയും സൗന്ദര്യമുണ്ട്. അപ്പൊ ഭഗവാന്റെ സ്വന്തം മാധുര്യം മനസ്സിലാക്കാൻ ഒരു കല്ലുകണ്ടി, ഒരു പഞ്ചസാരയോ മറ്റേ നമ്മളെ വീട്ടില് അവിടെ വീട്ടില് ആയിപ്പോയി, താഴെ വീണു. അപ്പം ഒരു മിനിറ്റ് തന്നെ വേണ്ട, കുറച്ച് സെക്കൻഡ് കൊണ്ട് തന്നെ ഒരുപാട് ഉറുമ്പുകൾ എവിടെ നിന്ന് വെച്ച് വരില്ല അല്ലെ, എവിടുന്നൊക്കെയോ വന്നിട്ട് ആ പഞ്ചസാര എടുത്തിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അവര് അത് രുചിക്കും. അപ്പൊ പഞ്ചസാര വിചാരിച്ചു ഒരു ദിവസം, പഞ്ചസാരക്കും സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ പഞ്ചസാര വിചാരിച്ചു, എനിക്ക് ഇത്രയും മധുരം ഉണ്ടോ, എന്തിനാ ഇത്രയും ഉറുമ്പുകൾ വന്നിട്ട് എന്നെ ടേസ്റ്റ് ചെയ്യുന്നത്? അപ്പം ആ പഞ്ചസാര വിചാരിച്ചു, എനിക്ക് എന്റെ തന്നെ ടേസ്റ്റ് അറിയണം. അപ്പൊ പഞ്ചസാരക്ക് എങ്ങനെ ടേസ്റ്റ് അറിയാൻ പറ്റും? പഞ്ചസാരക്ക് രുചിച്ചു നോക്കാൻ പറ്റില്ല, പഞ്ചസാര ഉറുമ്പായി പഞ്ചസാര ഉറുമ്പായി വന്നു കഴിഞ്ഞാൽ പഞ്ചസാരക്ക് മനസ്സിലാവും എത്ര ടേസ്റ്റ് ഉണ്ട്. അതുപോലെ കൃഷ്ണന്റെ മാധുര്യം മനസ്സിലാക്കണമെങ്കിൽ ആരായിട്ട് വരണം? രാധാറാണിയായിട്ട് വരണം. അങ്ങനെ രാധാറാണിയായിട്ട് വരണമെങ്കിൽ
ഒരുമിച്ചിട്ട് വരണം അല്ലെ. കൃഷ്ണനെ രാധാറാണി ഒരുമിച്ച രൂപത്തിൽ, അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. ഇതാണ് മെയിൻ കാരണം ചൈതന്യ മഹാപ്രഭു വരാൻ. ഒന്ന് ഹരിരാമ സങ്കീർത്തനം പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കലിയുഗത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. 2 അദ്വൈതാചാര്യർ, ശുദ്ധഭക്തരായ അദ്വൈതാചാര്യർ കരഞ്ഞ് പ്രാർത്ഥിച്ചതുകൊണ്ട്. ഓക്കെ. 3 എല്ലാ യുഗത്തിലും ഭഗവാൻ അവതരിക്കണം, അതുകൊണ്ട് കലിയുഗത്തിൽ അവതരിക്കണം. പിന്നെ അധർമ്മങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ. അത് ബാഹ്യമായ റീസൺ. ഹരേ കൃഷ്ണ. അത് ബാഹ്യമായ കാരണങ്ങൾ. ആന്തരികമായ കാര്യങ്ങൾ എന്തൊക്കെയാ, അല്ലെങ്കിൽ സീക്രട്ട് ആയിട്ടുള്ള ഗുഹ്യമായ കാര്യം എന്താ? രാധാറാണിയുടെ സ്നേഹം മനസ്സിലാക്കാൻ, ആസ്വദിക്കാൻ, രാധാറാണിയുടെ സന്തോഷം, അല്ലെ ഭക്തിയുടെ തീവ്രതയുടെ സന്തോഷം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്നേഹം മനസ്സിലാക്കാൻ, ഭക്തി മനസ്സിലാക്കാൻ, പിന്നെ സ്വന്തം മാധുര്യം മനസ്സിലാക്കാൻ ആണ് ഭഗവാൻ അവതരിച്ചത്, പ്രത്യക്ഷപ്പെട്ടത്. ഓക്കെ. ഇതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു വന്നത്. ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ചൈതന്യ മഹാപ്രഭു എന്താ പറയാ, ചൈതന്യ ചരിതാമൃത എഴുതിയ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി, പിന്നെ ചൈതന്യ ഭാഗവത് എഴുതിയത് വൃന്ദാവൻദാസ് ഠാക്കൂർ. ആ വൃന്ദാവൻദാസ് ഠാക്കൂർ വ്യാസദേവന്റെ അവതാരമാണ്. കൃഷ്ണലീല ഭാഗവതേ കഹേ വേദവ്യാസ ചൈതന്യ ലീലാര വ്യാസ വൃന്ദാവനദാസ. കൃഷ്ണലീല ഭാഗവതേ, കൃഷ്ണലീലയൊക്കെ എഴുതിയത് ഭാഗവതത്തിലാണ് അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവൻ ഭഗവാൻ കൃഷ്ണന്റെ എല്ലാ ലീലകളും സമാഹരിച്ചതുപോലെ വൃന്ദാവൻദാസ് ഠാക്കൂർ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളെ ചൈതന്യ ഭാഗവതത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അപ്പൊ അതേ വൃന്ദാവൻദാസ് കൃഷ്ണലീല ഭാഗവതേ കഹേ വേദവ്യാസ്, വേദവ്യാസനാണ് കൃഷ്ണലീല ഭാഗവതം പറഞ്ഞത്. ചൈതന്യ ലീലാര വ്യാസ്, ചൈതന്യ ലീലകളെ വ്യാസദേവനാരാ? വൃന്ദാവനദാസ്. അപ്പൊ ഈ വൃന്ദാവൻദാസ് ഠാക്കൂർ ആരുമല്ല, മറ്റാരുമല്ല, കലിയുഗത്തില് കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നപ്പോ വ്യാസദേവൻ വൃന്ദാവൻദാസ് ഠാക്കൂർ ആയിട്ട് വന്നു. ആ വൃന്ദാവൻദാസ് ഠാക്കൂർ ചൈതന്യ ഭാഗവത് എഴുതുകയും, എങ്ങനെയാണ് വ്യാസദേവൻ കൃഷ്ണനെ പറ്റിയുള്ള ഭാഗവത് എഴുതി. മനസ്സിലായില്ലേ? ഇപ്പൊ രണ്ടും ഒന്ന് തന്നെ. ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള കാര്യങ്ങൾ. അത് ദ്വാപരയുഗത്തിൽ വ്യാസദേവന് പറഞ്ഞു. അത് തന്നെ വൃന്ദാവൻദാസ് ഠാക്കൂർ കലിയുഗത്തിൽ ചെയ്തു. അപ്പൊ ചൈതന്യ ലീലാര വ്യാസ് വൃന്ദാവനദാസ്. അപ്പൊ വൃന്ദാവൻദാസ് ഠാക്കൂർ, ശ്രീ വൃന്ദാവൻദാസ് ഠാക്കൂർ രചിച്ച ചൈതന്യ ഭാഗവതം 16ാം നൂറ്റാണ്ടിലെ ഗൗഡീയ വൈഷ്ണവ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ഇതിന്റെ ഉള്ളടക്കം ചൈതന്യ ചരിതാമൃതമായി സാമ്യമുള്ളതാണ്. പക്ഷേ ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ നേരിട്ടുള്ള അവതാരമായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഭഗവാൻ എന്ന നിലയിൽ എന്ന് വാദിക്കുന്ന ഒരു ബുക്കാണ് ഇത്. അതായത് ഒരുപാട് കാര്യങ്ങൾ ചൈതന്യ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മഹാപ്രഭുവാണ് കൃഷ്ണൻ എന്നുള്ളത് കുറെ പേർക്ക് അറിയില്ല. ഒരുപാട് പേർക്ക് കൃഷ്ണനെ, നമ്മളെ കേരളത്തിലായാലും എവിടെയായാലും ലോകമെമ്പാടും എല്ലാവർക്കും കൃഷ്ണനെ നമുക്കറിയാം. ചെറുപ്പം മുതലേ നമ്മൾ കണി കാണാൻ വേണ്ടി വേറെ അപ്പം കൃഷ്ണമൂർത്തി വിഗ്രഹം ഇല്ലാത്തതോ ഫോട്ടോ ഇല്ലാത്ത ഒരു വീടുണ്ടാവില്ല. എല്ലാ വീട്ടിലും ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് ആ വിഷുവിനെങ്കിലും അവർ വെക്കും, കണി കാണാനെങ്കിലും വെക്കും. നിരീശ്വരവാദികളെ വീട്ടിലുണ്ടാവില്ല, മായാവാദികളെ വീട്ടിലുണ്ടാവില്ല, പക്ഷെ ബാക്കി എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പൊ എല്ലാം കൃഷ്ണനായ. പക്ഷെ മഹാപ്രഭു ഗൗരംഗ ആരാന്ന് കുറേ പേർക്ക് അറിയില്ല അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കണം, അവര് കൃഷ്ണൻ തന്നെയാണ്, അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണെന്ന്. അപ്പം ചൈതന്യ മഹാപ്രഭുന്റെ അച്ഛനും അമ്മയാണ് ജഗന്നാഥ് മിശ്രയും സച്ചിദേവിയും. ചൈതന്യ ഭാഗവതത്തിൽ ആദ്യം തുടങ്ങുന്നത് തന്നെ, ചൈതന്യ ചരിതാമൃതം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലെ മുഴുവനും തത്വങ്ങളാണ്, ഓരോ പഞ്ചതത്വങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ ചൈതന്യ ഭാഗവതം ആദ്യം തന്നെ തുടങ്ങുന്നത് ഭഗവാന്റെ ബാല്യലീലകളെ കുറിച്ചാണ്. അപ്പം അച്ഛന്റെ പേരാണ് ജഗന്നാഥ് മിശ്ര, അമ്മ സച്ചിദേവി. ഇവരാണ് അച്ഛനും അമ്മയും. ഇവർക്ക് എത്ര കുട്ടികൾ ഉണ്ടായിരുന്നു അറിയാമോ? 10 മാതാജി. 10 കുട്ടികൾ. അപ്പൊ ആദ്യത്തെ 8 ആള് ആരായിരുന്നു? ആദ്യത്തെ 8 പേര് കാമക്രോധ ലോഭമായി. അല്ല, അത് 6 ദേവകിയുടെ 6 കുട്ടികളാണ് കാമക്രോധം. കൃഷ്ണന്റെ. ഇത് 8 പെൺകുട്ടികളായിരുന്നു. 8 പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. പക്ഷെ 8 പെൺകുട്ടികളും ജനിച്ച ഉടനെ മരിച്ചുപോയി. ഓക്കെ, മരിച്ചു. 9ാമത് ഉണ്ടായതാരാ? വിശ്വനാഥനാ. ആരാ ലത മാതാജി? വിശ്വരൂപ ആരുടെ അവതാരാണ് അറിയോ? സംഘർഷണ അവതാരം. ബലരാമൻ നിത്യാനന്ദ പ്രഭുവാണ്. ബലരാം ഹോയിലെ നിത്തായി, ബ്രജേന്ദ്ര നന്ദൻ ഹോയിലെ സച്ചിസൂത ഹോയിലെ സൈ, ബൽറാം ഹോയിലെ നിത്തായി. ബ്രജേന്ദ്ര നന്ദൻ സച്ചിസൂതനായിട്ട് വന്നു, ബൽറാം നിത്യാനന്ദ പ്രഭു ആയിട്ട് വന്നു. പക്ഷെ അതിന്റെ സംഘർഷണൻ ഉണ്ടല്ലോ, സംഘർഷണ അവതാരം, സംഘർഷണനാണ് വിശ്വരൂപനായിട്ട് വന്നത്. ആ വിശ്വരൂപൻ ജനിച്ച 9ാമത്തെ കുട്ടിയായിട്ട്. 10ാമത്തെ കുട്ടിയാണ് ആരാ? ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നത്. അത് പേരെന്തായിരുന്നു ചെറുപ്പത്തിലുള്ള പേര്? നിമായി. എന്തുകൊണ്ടാണ് നിമായി എന്ന് പേര് വന്നത്?
ഏതാ? വേപ്പിന്റെ ചുവട്ടിൽ ജനിച്ചു. വേപ്പ് മരത്തിന്റെ നമ്മൾ ആ സ്ഥലത്തിന്റെ പേരാണ് യോക്കപ്പീട്ട്. യോക്കപ്പീട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. ഒരു വേപ്പ് മരത്തിന്റെ ചുവട്ടിലാണ് ആ കുടിലുണ്ടായത്. അവിടെയാണ്. അപ്പൊ നീം എന്ന് പറഞ്ഞ നിമായി എന്നുള്ള ഒരു പേര് സച്ചിമാതയാണ് ഇടുന്നത്, നിമായി എന്നുള്ള പേര്. ശരിയായ പേരെന്തായിരുന്നു? വിശ്വംഭരനല്ലേ മദർ? വിശ്വംഭരൻ. കറക്റ്റ്, വിശ്വംഭരൻ. അപ്പൊ ആദ്യ 8 പെൺകുട്ടികള്, പിന്നെ 9ാമത്തത് വിശ്വരൂപൻ, വിശ്വരൂപ്. 10ാമതാണ് വിശ്വംഭരൻ എന്ന് നീലാംബര ചക്രവർത്തി, അതായത് ജഗന്നാഥ് മിശ്രയുടെ അച്ഛൻ, അങ്ങനെ ഒരു പേരിടും. അങ്ങനെ സച്ചിമാത പക്ഷെ നിമായി, നമുക്ക് വീട്ടിൽ വിളിപ്പേരുണ്ടാവല്ലോ, അതാണ് നിമായി. പിന്നീട് ദീക്ഷ സ്വീകരിച്ചതിന് ശേഷമാണ് ചൈതന്യ ശ്രീകൃഷ്ണ ചൈതന്യ എന്നുള്ള പേര് കിട്ടുകയും പിന്നെ അങ്ങനെ സന്യാസം എടുക്കുകയും ചെയ്തത്. അപ്പൊ ആദ്യം നിമായി എന്നാണ് അറിയപ്പെട്ടത്. നവദ്വീപിലെ നിമായി എന്നാണ് അറിയപ്പെട്ടത്, വിശ്വംഭർ എന്നാണ് അറിയപ്പെട്ടത്. അപ്പം ഈ മഹാപ്രഭു ജനിച്ച സമയത്ത് ഒരു കീർത്തനം ഉണ്ടായിരുന്നു. സുന്ദര ബാല സച്ചിദുലാല നാചത്തെ ശ്രീ ഹരി കീർത്തനമേ, സുന്ദര ബാല സച്ചിദുലാല നാചത്തെ ശ്രീ ഹരി കീർത്തനമേ, ബാല ചന്ദന തിലക മനോഹര അലക ശോഭ കപോലനമേ. സുന്ദര ബാല ശച്ചിദുലാൽ, ശച്ചി മാതാവിന്റെ സുന്ദരനായ പുത്രൻ ഭഗവാൻ ഹരിയുടെ നാമങ്ങളുടെ കീർത്തനത്തിൽ നൃത്തം ചെയ്യുന്നു. നാച്ചത്തെ ശ്രീഹരി കീർത്തന്മേ. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത് വെച്ചാൽ ചൈതന്യ മഹാപ്രഭു ജനിച്ച ഉടനെ, ജനിക്കുന്ന സമയം തന്നെ എന്തായിരുന്നു അറിയോ? ഗ്രഹണം, ചന്ദ്രഗ്രഹണമായിരുന്നു. അപ്പൊ ഗ്രഹണം നടക്കുമ്പം എന്ത് ചെയ്യണമെന്നാ പറയാ സാധാരണ എല്ലാവരും? ഹരിഹരി എന്ന് വിളിക്കണം. അതായത് ഭഗവാന്റെ നാമം ജപിക്കണം എല്ലാവരും. ഗ്രഹണ സമയത്ത് ഒന്നും ഭക്ഷണം കഴിക്കാതെ നമ്മള് എന്താ പറയാ വീട്ടിന്റെ അകത്തന്നെ ഇരുന്ന്, പുറത്ത് പോവാണ്ട് വീട്ടിലകത്തിരുന്ന് ഭഗവാന്റെ നാമം ജപിക്കണം. ഹരിഹരി അല്ലെങ്കിൽ ഹരികൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ആ സമയത്ത് ഗ്രഹണം നടക്കാൻ ഒരു കാരണവുമില്ല, കാരണം പൂർണിമയായിരുന്നു. പക്ഷെ എന്നിട്ടും ഗ്രഹണം നടന്നു. എന്തുകൊണ്ടാന്നറിയോ? ജനിച്ചതേ ഹരി എന്ന മന്ത്രവും കൊണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ചന്ദ്രൻ അങ്ങനെ ഒളിഞ്ഞു നിൽക്കേണ്ട ആവശ്യം? ഗ്രഹണം എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ ശരിക്കും കാണാൻ പറ്റാത്ത ഒരു സമയം. എന്തുകൊണ്ട് അങ്ങനെ ആയെന്ന് വെച്ചാ ഭഗവാന്റെ പ്രഭാവം കണ്ടിട്ട് ചന്ദ്രന് തന്നെ നാണക്കേടായി പോയി. ചന്ദ്രന് പൂർണിമ ചന്ദ്രന് നല്ല പ്രകാശം ഉണ്ടാവും. പക്ഷെ ചന്ദ്രന് ഒരു പ്രശ്നമുണ്ട്. എന്താ? ചെറിയ കുത്തുകൾ ഉണ്ടാവും അല്ലെ, ചെറിയ മാർക്കുകൾ ഉണ്ടാവും അങ്ങനെ. പക്ഷെ ആ മാർക്ക് ഒരിക്കലും ചന്ദ്രപ്രഭയെ ഒരിക്കലും തടസ്സമില്ല. പക്ഷെ എന്നാലും ചന്ദ്രന് ചെറിയ സ്പോട്ടുകൾ ഉണ്ടാവും, കുത്തുകൾ ഉണ്ടാവും. അപ്പൊ പക്ഷെ ആ ചന്ദ്രൻ ഈ ഗൗരചന്ദ്രനെ കണ്ടപ്പോൾ വിചാരിച്ചു എന്നെയും കാളി പ്രഭാവം അല്ലെങ്കിൽ എന്നെയും കാളി ഭംഗിയുണ്ടല്ലോ ഈ ചന്ദ്രനെ കാണാൻ. എന്നിട്ട് നാണം കൊണ്ട് ആ ചന്ദ്രൻ ഒളിഞ്ഞു നിന്നത്രേ. അങ്ങനെ ആചാര്യന്മാരെ പറയുന്നതാണ്, വിശദീകരിക്കുന്നു. അപ്പം ആ സമയത്ത് എക്ലിപ്സ് അല്ലെങ്കിൽ ഗ്രഹണം നടക്കുന്നു. ഗ്രഹണം നടന്നപ്പോൾ എന്ത് ചെയ്തു? നിരീശ്വരവാദികളും മായാവാദികളും എല്ലാവരും കൂടെ ഗംഗയിൽ കുടിക്കാൻ വേണ്ടി പോയി. ഹരി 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 എന്ന് പറഞ്ഞു. എല്ലാവരും ഹരി ഹരി എന്ന് പറഞ്ഞിട്ട് ഗംഗയിലേക്ക് പോയി. അപ്പൊ ആ സമയത്താണ് മഹാപ്രഭു മഹാപ്രഭു ജനിക്കുന്നത്. ആ ജനിക്കുന്ന സമയം തന്നെ ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ജനിക്കുന്നത്. ജനിക്കുമ്പോ തന്നെ, ജനിച്ചു കഴിഞ്ഞിട്ടും ഭഗവാൻ കരയുമ്പം കരച്ചിൽ നിർത്താൻ എന്താ ചെയ്യേണ്ടത്? നാമം പറയണം, ഹരിനാമം പറയണം. ഹരിനാമം ജപിച്ച എങ്കിൽ മാത്രമേ ആ കുട്ടി കരച്ചിൽ നിർത്തുള്ളൂ. ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഒരു കുട്ടി ഇതുപോലെ തന്നെ, ആ കുട്ടി കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ അതിന്റെ അച്ഛൻ ഹരേ കൃഷ്ണ ചൊല്ലിയപ്പോഴും ആ കരച്ചിലൊക്കെ മാറി ആ ഹരേ കൃഷ്ണ ഇങ്ങനെ കേട്ടു. പിന്നെയും കരയാൻ തുടങ്ങി, പിന്നെയും ഹരേ കൃഷ്ണ കേട്ടു. അപ്പൊ കുട്ടികളെ ഡിസ്ട്രാക്ട് ആവും, പെട്ടെന്ന് മാറ്റാൻ, അതിന്റെ എന്താ പറയാ ചിന്തകൾ മാറ്റാൻ പറ്റുമല്ലോ. ഈ കുട്ടി എങ്ങനെയാ? എന്നിട്ട് എല്ലാവരും പാടി കുറച്ച് മടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നിർത്തും, വീണ്ടും കരയാൻ തുടങ്ങും, വീണ്ടും എല്ലാവരും പാടാൻ തുടങ്ങും, വീണ്ടും കരയും. ഇതുപോലെ തന്നെ ഇതന്നെ നടക്കും വീട്ടില്. അപ്പോഴെന്താണ്? ജനിച്ച സമയത്തും ഹരിനാമം പ്രചരിപ്പിച്ചു എല്ലായിടത്തും. ജനിച്ചു കഴിഞ്ഞ അപ്പൊ ആ ഹരിഹരി, എല്ലാവരും ഹരിഹരി എന്ന് പറഞ്ഞിട്ട് ഗംഗയിൽ കുളിക്കാൻ പോകുന്നത് അദ്വൈതാചാര്യർ കേട്ടു. ആ സമയത്ത് അദ്വൈതാചാര്യർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, ആനന്ദം നൃത്തം ചെയ്തു. മനസ്സിലായി എന്റെ ഭഗവാൻ അവതരിച്ചു, ഞാൻ കാത്തുനിന്ന ഭഗവാൻ അവതരിച്ചു എന്ന് അദ്വൈതാചാര്യർക്ക് മനസ്സിലായി. അപ്പം അദ്ദേഹം ബാലചന്ദൻ തിലക് മനോഹരം, ചന്ദനത്താൽ അലങ്കരിച്ച അദ്ദേഹത്തിന്റെ നെറ്റി കവിളുകൾ ഇത്രയും മനോഹരമാണ്. മുടി ഭഗവാന്റെ അവതരിക്കുന്ന സമയത്ത് തന്നെ
ഭഗവാന്റെ ഭംഗി വളരെ ഭയങ്കര ഭംഗിയായിരുന്നു ചൈതന്യ മഹാപ്രഭു. അതാണ് ആ ഒരു മുടിയൊക്കെ കാണണം, നല്ല നീണ്ടുള്ള മുടി. അങ്ങനെ പിന്നീട് സന്യാസം സ്വീകരിക്കുമ്പം എന്തായാലും തലയൊക്കെ മുണ്ടനം ചെയ്യണമല്ലോ, ഷേവ് ചെയ്യണം, മൊട്ടയടിക്കണം. ആ സമയത്തൊക്കെ എല്ലാവർക്കും വിഷമമായിരുന്നു, കാരണം ഗൗരചന്ദ്രനെ കാണാൻ അത്രയും ഭംഗിയായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ബാല്യലീല കാണാൻ ഭാഗവതത്തിൽ ആദ്യം തുടങ്ങുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ബാല്യകാല വിനോദങ്ങള്. ഇതൊക്കെ ഗൗരപൂർണിമക്ക് മുമ്പായിട്ട് നമ്മൾ ഇത് കേട്ട് കഴിഞ്ഞാൽ ഗൗരംഗേര മധുർലീല ജാർ കർണ പ്രവേശീല ഹൃദയ നിർമ്മൽ ഫലോതാർ. ഗൗരംഗേര മധുർലീല, ചൈതന്യ മഹാപ്രഭുവിന്റെ മധുരമായ ലീലകൾ ആരുടെ കർണപ്രവേശില, ആരുടെ കർണത്തിലാണോ പ്രവേശിക്കുന്നത്, ഹൃദയ നിർമ്മൽ ഫലോതാർ, ഹൃദയം നിർമ്മലമാകും എന്നാ പറയുന്നത്. ഭഗവാന്റെ ലീലകള് അത്രയും മധുരമാണ്. ശൃൺവത സ്വഗത കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്റെ സ്തപത്രാണി വിധനോദി സുഹൃത്സത. അത്രയും ഭയങ്കര കൃഷ്ണനെ പറ്റി നമ്മൾ എവിടെയും കുറെ പ്രാവശ്യം കേട്ടിട്ടുണ്ട് അല്ലെ, എല്ലാ ജന്മാഷ്ടമിക്കും എവിടെ സപ്താഹത്തിന് പോയാലും ഭഗവാനെ കൃഷ്ണനെ പറ്റി. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിനെ പറ്റിട്ട് എവിടെയെങ്കിലും സപ്താഹം കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അവർക്ക് അറിയില്ല, എത്രയോ പേർക്ക് അറിയാനില്ല മഹാപ്രഭു ആരാണെന്ന് അല്ലെ. നമ്മളൊക്കെ എത്ര ഭാഗ്യവന്മാരാ, നമുക്ക് ശീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് മഹാപ്രഭു ആരാണെന്ന് മനസ്സിലാക്കുക മാത്രമല്ല മഹാപ്രഭുയുടെ ലീലകളും കേൾക്കാൻ പറ്റുന്നുണ്ട്. എത്ര പുണ്യം ചെയ്തിട്ടുണ്ടാവണം നമ്മൾ അല്ലെ. അല്ലെങ്കിൽ എത്ര ആളെ വീട്ടില് ചൈതന്യ ചരിതാമൃതം ഉണ്ട്, ബുക്ക് ഉണ്ട് മാതാജി ഉണ്ട്. ഉണ്ടോ? പുസ്തകങ്ങള് അവിടെ വെറുതെ വെച്ചാ പോരാ, വായിക്കണം. ഭാഗവതം പഠിക്കുന്നതിന് കൂടെ തന്നെ നിങ്ങൾ ഈ ജന്മം നിങ്ങൾ ചൈതന്യ ചരിതാമൃതം ഭാഗവതം ഒക്കെ വാങ്ങി വെച്ചാ അടുത്ത ജന്മം അതുള്ള വീട്ടിൽ ജനിക്കുന്ന. അതിന് ഉദാഹരണം പറയാം. മാതാജി അത് വാങ്ങിച്ചു വെച്ചാൽ നമ്മളാ പിൽക്കാലങ്ങളും വായിക്കുമല്ല മാതാജി. നമ്മളെ അടുത്ത തലമുറ, എത്രയോ തലമുറകള്. എന്റെ ഫ്രണ്ടൊക്കെ കൃഷ്ണാപുരത്തിൽ വന്നത് അവളുടെ അമ്മമ്മ വാങ്ങി വെച്ച ഭഗവത്ഗീത വായിച്ചിട്ടാ. അതായത് അമ്മമ്മ വാങ്ങി വെച്ച ഭഗവത്ഗീത ഷെൽഫിൽ 2-3 കൊല്ലമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. കൊറോണ സമയത്ത് നമ്മുടെ ഓൺലൈൻ ഭഗവത്ഗീത ക്ലാസ്സിന്റെ സമയത്താണ് പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം കാണിക്കുമ്പോഴും മനസ്സിലായത് ഈ ബുക്കല്ലേ എന്റെ വീട്ടിൽ 3 വർഷമായിട്ടുള്ളത്. എന്നിട്ട് ഷെൽഫിൽ നിന്ന് പൊടിയൊക്കെ തട്ടിയെടുത്ത് എന്നിട്ട് പിന്നെ വായിച്ച് ഇപ്പൊ ദീക്ഷ വരെ എടുത്തു. അപ്പൊ അമ്മമ്മ അപ്പൊ അതുപോലെ നമ്മളെ കൊച്ചുകുട്ടികളും അല്ലെങ്കിൽ കുട്ടികളും നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ, ആർക്കാണ് ആ ഒരു ഭാഗ്യം വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ അതൊക്കെ റെഡിയാക്കി വെക്കുക അടുത്ത ജന്മം. അപ്പം ഒരു കുട്ടി നടന്ന കാര്യമാണ്, എന്താ പറയാ, വളരെ ഭയങ്കരമായിട്ട് ആ ഒരു അമ്പലത്തിൽ പോയപ്പോ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പൊ കരഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. അപ്പൊ ശരിക്കും എന്റെ അനുഭവം തന്നെയാണ്. എന്റെ മകൻ ജഗന്നാഥനെയും കൂട്ടിയിട്ട് നമ്മള് അമ്പലത്തിൽ പോയി. അവിടെ അതൊരു ജഗന്നാഥന്റെ അമ്പലം, ജഗന്നാഥ് ബലദേവ് സുഭദ്രമായുള്ള ചെറിയ സത്സംഗം, ചെറിയ നാമഹട്ടയാണ് അത്. നമ്മൾ അവിടെ പോയിട്ട് ഞാൻ വെച്ചാൽ ആ ദർശനം കൊടുക്കാം അവന്. ദർശനമൊക്കെ എടുത്ത് അവൻ സാധാരണ അങ്ങനെ കരയാറിയില്ല. ആ സമയത്ത് പാല് മാത്രം കുടിക്കുന്ന കുട്ടിയായിരുന്നു, 6 മാസം ആയില്ല. അപ്പൊ അങ്ങനെ കരയാറിയില്ല, പാലൊക്കെ കുടിപ്പിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തുമ്പോൾ ഭയങ്കര വാശിയും കരച്ചിലും, ഒന്നും പറയാൻ പറ്റില്ല. ആർക്കും കീർത്തനം വരെ കേൾക്കാൻ പറ്റുന്നില്ല. ചെറിയ നാമഹട്ട്, ചെറിയ അമ്പലം. അപ്പം ഹാളും ടെമ്പിൾ ഹാളും എല്ലാം ഒരുമിച്ചിട്ടാണ്. അപ്പൊ ഒരു മാതാജി എന്നോട് പറഞ്ഞ, മോള് അകത്ത് പോയിട്ട് പാല് കൊടുക്കുക, കുട്ടിക്ക് സമാധാനാവട്ടെ, ചിലപ്പോൾ അവനെ ആദ്യം വിശക്കുന്നുണ്ടാവും എന്ന് പറയും. ഞാൻ ഒരു റൂമിലേക്ക് പോയി, വേറെ ഒരു റൂം അവിടെ ഇല്ല, ആ റൂമിൽ മാത്രം പോയിട്ട് അവിടെ ഇരുന്നത് അവന് പാല് കൊടുക്കുന്ന സമയത്ത് അപ്പൊ ഇങ്ങനെ ജസ്റ്റ് അവിടെ എത്തിയപ്പോൾ അവന് സമാധാനമായി, നല്ല സന്തോഷമായി. പിന്നെ ഞാൻ ജസ്റ്റ് ആ റൂമിൽ നിന്ന് അവിടെ പോകുമ്പോൾ തന്നെ ഞാൻ കണ്ടത് ആ സമയത്ത് ചൈതന്യ ചരിതാമൃതം മലയാളത്തിൽ പ്രിന്റിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ, എത്രയോ വർഷം മുമ്പ്. എത്രയും കാലം വരെ ഇംഗ്ലീഷിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്റെ പ്രഭുവിന് വായിക്കണം എന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മലയാളത്തിൽ വായിക്കണം അദ്ദേഹത്തിന്. മലയാളം ബുക്ക് കിട്ടിയില്ല, എത്രയോ നമ്മൾ അന്വേഷിച്ചും കിട്ടിയില്ല. അവസാനം ആ റൂമില് ഒരുപാട് ബോക്സ്, ഒരു 10 ബോക്സ് ചൈതന്യ ചരിതാമൃതം. നമ്മൾ എത്രയോ കാലം അന്വേഷിച്ച് നടന്നിട്ട് അത് കണ്ടപ്പോ നമുക്ക് കയ്യോടെ നമ്മള് പൈസ കൊടുത്തിട്ട് ആ ചൈതന്യ ചരിതാമൃതം ബുക്കും വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പൊ ജഗന്നാഥ് എന്റെ മകൻ അവിടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി എന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. അവൻ ചിലപ്പം നമ്മളല്ല ഭാഗ്യവാന്മാർ, അവൻ ചിലപ്പം ചൈതന്യ ചരിതാമൃതം ഇല്ല വീട്ടിലായിരിക്കണം കഴിഞ്ഞ ജന്മം ജീവിച്ചത്. അതുകൊണ്ട് അവൻ ജനിക്കുന്ന വീട്ടിൽ ചൈതന്യാമൃതാമൃതം ഇല്ല, നമ്മളെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവൻ ജനിച്ചപ്പോ ചൈതന്യ ചരിതാമൃതം കൂടെ വന്നു എന്ന് പറയാം. അപ്പൊ അന്ന് മുതല് നമ്മളും വായിക്കാൻ തുടങ്ങി ചൈതന്യ ചരിതാമൃതം. കാരണം മഹാപ്രഭുവിനെ കുറിച്ച് നമുക്ക് എവിടെയും കേട്ടിട്ടില്ല. മഹാപ്രഭുവിന്റെ ലീലകൾ അത്രയും മധുരമാണ്. കൃഷ്ണന്റെ അതേ ലീലകളാണ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ മഹാപ്രഭു ജനിച്ച സമയത്ത് അല്ലെങ്കിൽ നിമായി ഉണ്ടായ സമയത്ത് ആരൊക്കെ വന്നു? എല്ലാ ദേവന്മാരും വന്നു. കാരണം അവർക്കൊക്കെ അറിയാം, അവരൊക്കെ മനസ്സിൽ എന്താ ചിന്തിക്കുന്ന, ഓ ഇത് കൃഷ്ണൻ തന്നെയല്ലേ. ആ സമയത്ത് കറുത്ത കൃഷ്ണൻ, പക്ഷെ നീല കാർമുകിൽ വർണ്ണൻ ഇപ്പോഴതാ ഗോൾഡൻ കളറായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ആ രൂപം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും
എല്ലാവരും വരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായിട്ട് ആ ഒരു പ്രഭാവം ആദ്യം എങ്ങനെയാണ് കൃഷ്ണൻ വസുദേവരുടെ ഹൃദയത്തിൽ നിന്നും ദേവകിയുടെ ഹൃദയത്തിലേക്ക് പോയി. ആ ഒരു പ്രോസസ്സിനെ അതിനെ എന്താ വിളിക്കുന്നത്? അതായത് കൃഷ്ണൻ എങ്ങനെയാണോ വസുദേവരുടെ ഹൃദയത്തിൽ നിന്നും ദേവകിയുടെ ഹൃദയത്തിൽ പോയതിനെ, ആ പ്രക്രിയയെ എന്തായിട്ടാണ് പ്രഭുപാദർ പറയാറ് അറിയോ? അതാണ് ദീക്ഷ. ദീക്ഷ എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ ഹൃദയത്തിൽ നിന്നും ഭഗവാൻ ശിഷ്യന്റെ ഹൃദയത്തിലേക്ക് വരുന്നു. അപ്പൊ വസുദേവരുടെ ഹൃദയത്തിൽ നിന്ന ഭഗവാൻ ദേവകിയുടെ ഹൃദയത്തിൽ പോയി, പിന്നെ ഗർഭവത്തിൽ പോയിട്ട് അങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതുപോലെ തന്നെ ജഗന്നാഥ് മിശ്രക്ക് ഒരു ദിവസം ഹൃദയത്തിൽ വല്ലാത്തൊരു സന്തോഷം, ആനന്ദം സംഭവിച്ചു. പെട്ടെന്ന് ആ ആനന്ദം സച്ചിമാതാവിൽ പോയി. അങ്ങനെ സച്ചിമാതാവിന് മനസ്സിലായി ഞാൻ ഗർഭിണിയാണെന്നുള്ളത്, ധരിച്ചു എന്നുള്ളത് പിന്നീട് മനസ്സിലായി. ആ സമയം മുതല് സച്ചിമാതാവിനെ കാണാൻ വളരെ ഭംഗിയായിരുന്നു, എന്തോ ഒരു ലക്ഷ്മി ദേവി വരുന്നത് പോലെ. അപ്പം അവിടെയുള്ള നാട്ടുകാരൊക്കെ എന്ത് ചെയ്യും? എല്ലാ ദിവസവും പോയിട്ട് അവർക്ക് വേണ്ടുന്ന ധാന്യം, പച്ചക്കറികള്, പഴങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. ജഗന്നാഥ് മിശ്ര ചോദിച്ചു, എന്താ പറ്റിയ? നീ ഗർഭിണിയായതിനു ശേഷം ഇങ്ങനെയൊക്കെ ആൾക്കാർ എന്താ സാധനങ്ങളും കൊണ്ടുതരുന്ന, എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, നിന്നെ കാണാനും വളരെ ഭംഗിയാണല്ലോ. ഇതുവരെ ഈ ഒരു ഭംഗി കഴിഞ്ഞ പ്രാവശ്യം വിശ്വരൂപ ഗർഭത്തിൽ ഉണ്ടാവുമ്പോ ഇത്രയും ഭംഗി ഉണ്ടായിരുന്ന, പക്ഷെ ഇപ്പം 10ാമത്തെ കുട്ടി ഗർഭത്തിൽ ഉണ്ടാവുമ്പോ ഇത്രയും ഭംഗിയോ? അതായത് ഭഗവാൻ തന്നെയാണല്ലേ. അപ്പം സച്ചിമാത പറഞ്ഞു, ഒരു വലിയ ആത്മാവ്, ഒരു ശുദ്ധ ഭക്തനായിരിക്കണം എന്റെ ഗർഭപാത്രത്തിലുള്ളത്, അല്ലെങ്കിൽ അത് കാരണമായിരിക്കണം, ആ പ്രഭാവമായിരിക്കണം ഇത് സംഭവിക്കുന്നത്. അപ്പൊ അതുപോലെ ഗോൾഡൻ കളർ കാണാൻ വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും വരുമായിരുന്നു. എവിടുന്നൊക്കെയോ ആൾക്കാർ വന്നിട്ട് ആ ഗോൾഡൻ കളർ. അപ്പൊ ഒരു ദിവസം നിമായിക്ക് ആ സമയത്ത് കൊലുസൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഫോട്ടോയിൽ കാണുന്നുണ്ട്, പക്ഷെ ഉണ്ടായിരുന്നില്ല. പക്ഷെ കുട്ടി മുട്ടിൽ ഒഴിഞ്ഞു പോകുമ്പോഴും പിച്ച വെച്ച് നടക്കുമ്പോഴും കൊലുസിന്റെ ശബ്ദം കേൾക്കുമായിരുന്നു ജഗന്നാഥ് മിശ്രക്ക്. ആരാണ് കൊലുസിട്ടിട്ട് നടക്കുന്നത്? ആർക്കാണ് പാദസരത്തിന്റെ ഒച്ച കേൾക്കുന്നത്? അപ്പൊ അത് കൃഷ്ണൻ തന്നെയാണ് അല്ലെ. പിന്നെ മഹാപ്രഭുവിന്റെ പാദത്തില് കുറെ എന്തൊക്കെയോ ചിഹ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ ചിഹ്നങ്ങളൊക്കെ കൃഷ്ണന്റെ പാദത്തിലുള്ള ചിഹ്നങ്ങളായിരുന്നു. അപ്പൊ അങ്ങനെ ജഗന്നാഥ് മിശ്രയുടെ അച്ഛൻ നീലാംബർ ചക്രവർത്തി ജാതകം എഴുതുമ്പോൾ പറഞ്ഞു, ഇത് നാരായണൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് നിന്റെ വീട്ടിൽ അവതരിച്ചിട്ടുള്ളത്. അങ്ങനെ ജഗന്നാഥ് മിശ്രക്ക് ഒരു അറിവ് കിട്ടിയിരുന്നു, അത് ഭഗവാൻ തന്നെയാണെന്ന്. എങ്കിലും നിമായി കുസൃതി കാണിക്കുമ്പം ജഗന്നാഥ് മിശ്ര അടിക്കും അല്ലെങ്കിൽ ശാസിക്കും. എന്നിട്ട് പറയും, അവൻ ചിലപ്പം ഭഗവാനായിരിക്കും, പക്ഷെ എന്റെ മകനാണ്, അതുകൊണ്ട് ഞാൻ ശാസിക്കണം. അപ്പം ഒരു ദിവസം നിമായി നടന്ന് പിച്ച വെച്ച് തുടങ്ങുന്ന സമയത്ത് ഒരു പാമ്പ് അവിടെ വന്നു. പാമ്പ് വന്നിട്ട് ഒരു വലിയ വിഷമുള്ള പാമ്പായിരുന്നു. എന്നിട്ട് നിമായി എന്ത് ചെയ്തു? ഒരു കുട്ടി കളിക്കുന്നത് പോലെ അതിനെ വാലൊക്കെ പിടിച്ച് വലിച്ച് അതിന്റെ കൂടെ കളിക്കാൻ തുടങ്ങി. അതിന്റെ പുറകിൽ കയറി വിശ്രമിക്കാൻ തുടങ്ങി. അപ്പൊ പുറകിൽ കയറി വിശ്രമിക്കണമെങ്കിൽ അത് ആരാ വന്നത്? ഭഗവാനെ കാണാൻ? അനന്തശേഷാണ്. കാരണം വിഷ്ണു ശയിക്കുന്നത് അനന്തശേഷിന്റെ പുറത്തല്ലേ. അപ്പൊ അനന്തശേഷി ഭഗവാനെ ദർശനം എടുക്കാൻ വന്നതാണ് ആചാര്യന്മാര് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് പിന്നിൽ കാണാൻ പറ്റുന്നല്ലേ, സച്ചിമാതാവ്, നീലാംബർ ചക്രവർത്തി, എല്ലാവർക്കും ടെൻഷനായി. ജഗന്നാഥ് മിശ്രക്കൊക്കെ, കാരണം ഇത്രയും വിഷമുള്ള പാമ്പാണ്, കുട്ടികൾക്ക് ഇത് പാമ്പാണെന്നോ വിഷമുള്ളതൊന്നും അറിയില്ല അല്ലെ. പക്ഷെ ഒരിക്കൽ ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ദൂരെ പോകും. പക്ഷെ നിമായി എങ്ങനെ ഇരുന്നില്ല, കാരണം അനന്തശേഷ് ശാന്തരസത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്. അപ്പം കാണാൻ വേണ്ടിയിട്ട് വന്നു എന്നാണ് അവിടെ അതിൽ പറയുന്നത്. പിന്നെ ഒരു ദിവസം 2 കള്ളന്മാര് വന്നു. നിമായിക്ക് എപ്പോഴും ഒരുപാട് ആഭരണങ്ങൾ ഇട്ട് കൊടുക്കുമായിരുന്നു. നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്നുണ്ട് ആദ്യത്തേൽ അല്ലെ, ഒരുപാട് ആഭരണങ്ങൾ, ജ്വൽസ് ഒക്കെ ഇട്ടിട്ടായിരിക്കും. അപ്പൊ കള്ളന്മാർക്ക് മനസ്സിലായി ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഈസിയാണ്. ഒരിക്കൽ നമ്മളൊരു കല്യാണത്തിന് പോയി, എന്നിട്ട് അവിടെ ഒരു കുട്ടിക്ക് ഒരുപാട് സ്വർണ്ണവളി, എങ്ങനെ ഇട്ട് കൊടുത്തത് അറിയില്ല, കുറെ മാലയൊക്കെ ഇട്ട് കൊടുത്തത് സ്വർണം. എന്നിട്ട് ആ കുട്ടി കളിച്ചുകൊണ്ടേയിരിക്കുമ്പം ആ കുട്ടി ബോളൊക്കെ തട്ടി പുറത്തേക്ക് പോയി. ഞാൻ നോക്കുമ്പം ഒരാള് ആ കുട്ടിയെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് പുറത്തുനിന്ന് ആഭരണമൊക്കെ ഊരാൻ തുടങ്ങി. ഞാൻ ചെയ്തെന്താ, ആ കുട്ടി ഒന്നും പറയുന്നില്ല, ആ കുട്ടിക്ക് എന്തോ ചോക്ലേറ്റ് എന്തോ കൊടുത്തിട്ട് ആ കുട്ടി ചോക്ലേറ്റ് കഴിയുക ഈ ആളെല്ലാം ഊരിയെടുക്കാൻ തുടങ്ങി. ഞാൻ അച്ഛനമ്മയാണെങ്കിൽ ഇങ്ങനെ ഊരിയെടുക്കേണ്ട ആവശ്യമില്ല, അതും കല്യാണ വീട്ടിൽ നിന്ന് ദൂരെ പുറത്തു പോയിട്ട്. അപ്പോഴേ എനിക്ക് ഇതിൽ എന്തോ ഒരു പന്തികേട് ഉണ്ടെന്ന് തോന്നി. അങ്ങനെ ഇൻഫോം ചെയ്ത് ആൾക്കാർ വന്നിട്ട് അവളെ പിടിച്ചു. പക്ഷെ എന്താ പറയാ, കുട്ടികൾക്ക് എത്ര ആപത്താണല്ലേ. കുട്ടികൾ കരയാണെങ്കിൽ അയാളപ്പാട് വായി പൊത്തിപ്പിടിക്കും, പിന്നെ മൂക്കൊക്കെ പൊത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്വാസം മുട്ടി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട്
മോശ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ നിമായിനെ ഇതുപോലെ തട്ടിക്കൊണ്ടുപോയി നോക്കിയപ്പം നിമായിക്ക് ഇതുപോലെ സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു. കുട്ടികൾക്ക് അങ്ങനെ മതിയല്ലേ, എന്തെങ്കിലും ഒരു മുട്ടായി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവര് പോയി. അപ്പൊ അതില് പോയി. എന്നിട്ട് അങ്ങനെ രണ്ടാളും കൂടെ ഷോൾഡറിൽ എന്താ പറയാ എടുത്തിട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഇവര് ചോക്ലേറ്റ് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടായിരുന്നു തിന്നാൻ. മഹാപ്രഭുക്ക് സ്വീകരിച്ചു. എന്നിട്ട് കള്ളന്മാര് ദൂരെ നിമായിയുടെ വീട്ടിൽ നിന്ന് ദൂരെ പോയി. പക്ഷെ പോയി എത്ര നടന്നിട്ടും അവരെ വീടെത്തുന്നില്ല. അവസാനം വേറൊരു വീടെത്തി. എന്നിട്ട് അവിടെ നിമായിനെ അവിടെ കൊണ്ടിറക്കി. എന്നിട്ട് ഒരു ആഭരണങ്ങളൊക്കെ ഊരാന്ന് വിചാരിക്കുമ്പോഴേക്കും അത് അവിടെ എത്തിയത് നിമായിയുടെ വീട്ടിൽ തന്നെ തിരിച്ചെത്തി. ഭഗവാൻ അവരെ മായയിൽപ്പെടുത്തിയിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോയിട്ട് അവർക്കൊക്കെ കൃഷ്ണപ്രേമം കൊടുത്തു. എന്തുകൊണ്ടാണ് അവർക്ക് കൃഷ്ണപ്രേമം കിട്ടിയതെന്ന് അറിയോ ആ കള്ളന്മാർക്ക്? ഭഗവാന് മധുരമൊക്കെ കൊടുത്തതിന്റെ കൊണ്ടുപോയി ചുമന്നുകൊണ്ടുപോയി ഭഗവാന് മധുരം കൊടുത്ത് സേവയാണ് അവര് ചെയ്തത്. ഭക്തിയുടെ സേവയാണ് ഭഗവാന്റെ സേവ, ഭക്തിയുടെ സേവ അവര് അറിയാണ്ട് ചെയ്തു അല്ലെ. എങ്ങനെയാണോ പൂതന എന്താ പറയാ പാല് കൊടുത്തു, പക്ഷെ വിഷം കൊടുക്കാനായിരുന്നു ഉദ്ദേശിച്ചത് അല്ലെ. ലഭേ ഗദ്യം ധാത്രി ഉചിതം തദോന്യം കമ്പായാലും ശരണം വ്രജം. ഞാൻ വിചാരിച്ചോ എന്താ പറയാ അറിയാണ്ട് പാല് കൊടുത്ത് അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷം കലർത്തി പാല് കൊടുത്തിട്ട് അമ്മയായി. ഇപ്പൊ നിങ്ങളൊക്കെ എല്ലാ ദിവസവും പാലും പത്രം പുഷ്പം ഫലം പോയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, പാൽപ്പായസം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് പൊസിഷനാണ് നിങ്ങൾക്ക് തരിക അല്ലെ? ഭൂതനൊക്കെ അമ്മയാവുമ്പോ ചെയ്യാനുള്ള മഹാഭാഗ്യം തരും. സേവ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ ഒരു അർച്ചാ വിഗ്രഹ രൂപത്തിൽ നമ്മളെ അടുത്തേക്ക് വന്നത് അല്ലെ. നമുക്ക് ഈ ഭൗതിക കണ്ണുകൊണ്ട് ഭഗവാനെ കാണാൻ പറ്റില്ല. പക്ഷെ ആ അർച്ചാ വിഗ്രഹത്തെ രൂപത്തിൽ ഭഗവാൻ വരുന്നത്, അവതരിക്കുന്നത് നമുക്ക് സേവ ചെയ്യാൻ വേണ്ടി. അപ്പൊ നമുക്കാണ് ആ കാരുണ്യം കിട്ടാൻ പോകുന്നത്. ഭഗവാന് നമ്മളെ സേവ വേണ്ട. ലക്ഷ്മി സഹസ്രശത സംരംഭ സേവ 1000 ലക്ഷ്മികളാണ് ഭഗവാനെ സേവ ചെയ്യാൻ അവിടെ റെഡിയായി നിൽക്കുന്നത്. ഭഗവാൻ എന്തിനാ നമ്മുടെ ചോറും കറിയും വറവൊക്കെ വേണ്ടത് അല്ലെ. പക്ഷെ നമുക്ക് ആ ഒരു കാരുണ്യം കിട്ടും. ഭഗവാൻ അസ്നാമി സ്വീകരിക്കും, അല്ലെങ്കിൽ ഭാവഗ്രാഹി ജനാർദ്ദനാണ് അദ്ദേഹം. ആ ഭാവം അദ്ദേഹം സ്വീകരിച്ചു. അങ്ങനെ ആ ഭക്തിയുടെ സേവ ചെയ്തുകൊണ്ട് ആ കള്ളന്മാർക്കും എന്താ പറയാ മോക്ഷം കിട്ടി. പിന്നീട് ഒരിക്കൽ ഒരു ചെറിയ നായ്ക്കുട്ടി നിമായിയുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് നായിനെ പൊതുവെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധാവും എന്ന് പറയും. എന്തുകൊണ്ടാണെന്നറിയോ? മൂച്ചിയാവും നമ്മള്. പിന്നീട് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് പല വീട്ടിലും വളർത്തുന്നായി ഉണ്ടാവും. അതിന്റെ രോമങ്ങളൊക്കെ വരൂലേ മാതാജി? അതൊരു കാരണം. നമുക്ക് രോമം ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലൊക്കെ വീഴും. പിന്നെ പട്ടികളൊക്കെ എങ്ങനെയാ അവര് എന്താ പറയാ ശുചിത്വമല്ലല്ലോ. അവരെപ്പോഴും കുളിക്കുന്നില്ല. ചില എല്ലാ ദിവസമൊന്നും നമ്മൾ കുളിപ്പിക്കണം എന്നില്ല അല്ലെ. അപ്പൊ ശുചിത്വമല്ല. അപ്പൊ അത് സമയത്ത് നമ്മൾ അവരെ തൊട്ട് കഴിഞ്ഞാൽ നമ്മളും അശുദ്ധാവും. അപ്പൊ നമുക്ക് ഇപ്പൊ എസ്പെഷ്യലി ഗായത്രി ജപിക്കുവാണെങ്കിൽ ബ്രാഹ്മണിക്ക് എടുത്തിട്ട് ഗായത്രി ജപിക്കുമ്പം ശുചി നോക്കണം. പിന്നെ നമ്മൾ ഭഗവാനെ ഓഫറിങ് ചെയ്യുമ്പം, കുക്കിംഗ് ചെയ്യുമ്പം അല്ലെങ്കിൽ ആരതി ചെയ്യുമ്പം, ഇവൻ നാമം ജപിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു കാരണം. അപ്പൊ അത് സച്ചിമാതാവിന് അറിയാം, നിമായിക്ക് അറിയില്ല. നിമാർ ചെറിയ കുട്ടിയല്ലേ. അപ്പൊ എപ്പോഴും നിമായി പോയിട്ട് ഈ പട്ടിക്കുട്ടിയെ തൊട്ടുകൊണ്ടേയിരിക്കും. സച്ചിമാതാവിന് ദേഷ്യം വന്നു. സച്ചിമാതാവ് പറഞ്ഞു, ഒന്നിക്കാ പട്ടിയെ നീ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ എവിടെയും കെട്ടിയിട്. നീ ഇങ്ങനെ എപ്പോഴും എടുത്തുകൊണ്ട് നടന്നാ എപ്പോഴും അശുദ്ധാവും. എനിക്ക് സേവ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഭഗവാന്റെ ഭോഗം ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നായിനെ അകത്തും കയറ്റാൻ പാടില്ല, പുറത്ത് തന്നെ കെട്ടിവെക്കണം. പക്ഷെ നിമായി കേട്ടില്ല. നിമായി എപ്പോഴും ആ പട്ടിക്കുട്ടിയെ എപ്പോഴും ഹരിഹരി ഹരിഹരി എന്ന് പറഞ്ഞിട്ട് അതിനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കും. എന്നിട്ട് നിമായി കുളിക്കാൻ പോയ സമയത്ത് സച്ചിമാത അതിനെ കെട്ടഴിച്ചു വിട്ടു. പോയിക്കോ, എവിടെയെങ്കിലും പോയിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ വിട്ടു. പക്ഷെ ആ നായിക്കുട്ടി എത്രയോ പ്രാവശ്യം മഹാപ്രഭു കൃഷ്ണനായ സ്വയം കൃഷ്ണനായ ഭഗവാൻ ഹരിഹരി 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 എന്ന് പറയുന്നത് കേട്ടത് കൊണ്ട് മാത്രം ആ നായി പിന്നീട് ആ പട്ടിക്കുട്ടിയെ അന്വേഷിച്ച് നിമായി കുറേ നടന്നു. പക്ഷെ അവസാനം ഒരു സ്ഥലത്ത് പോയിട്ട് കണ്ടുപിടിച്ചു. ആ പട്ടിക്കുട്ടിയെ നമായി തൊട്ടതേ ഉള്ളൂ, ഹരിഹരി എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അതിന്റെ ആത്മാവ് എന്താ പറയാ ചതുർഭുത രൂപത്തിൽ തിരിച്ചു പോയി എന്നാ പറയുന്നത്. മോക്ഷം കിട്ടി എന്ന് പറഞ്ഞു. അത്രയും ഇപ്പൊ തന്നെ നഗരസംഗീതത്തിലൊക്കെ ഡിവോട്ടീസ് പോകുമ്പോൾ അവിടെ ചില പട്ടികളൊക്കെ വരും. എന്നിട്ട് അവരും ഉണ്ടാവും ഡാൻസ് കളിക്കുന്നത് ഹരിനാമത്തില്. അപ്പൊ അത് എന്താ പറയാ അതൊരു ലീല നടന്നത്. പിന്നെ ഒരു ലീല നടന്നത് ഭഗവാൻ കഴിച്ചതുപോലെ തന്നെ മഹാപ്രഭു ഒരു സാധനം കഴിച്ചു. എന്ത് കഴിച്ചാ അറിയോ? കൃഷ്ണൻ ചെയ്ത അതേ ലീല. മണ്ണാണോ മാതാജി? മണ്ണ് വാരി തിന്ന കണ്ണൻ അല്ലെ, വൃദ്ധഭക്ഷണ ലീല. അപ്പൊ നമുക്കറിയാം ആ ലീല എങ്ങനെയാണ്. കൃഷ്ണൻ മണ്ണ് വാരി തിന്നിട്ട് എന്താ പറയാ ബലരാം പോയിട്ട് യശോദാമ്മയോട് പറയുകയും പിന്നെ വായിൽ എന്താ കണ്ടത്? ലോകം മുഴുവൻ കാണും, ലോകം മുഴുവനും കാണും.
ലോകം മുഴുവൻ തന്നെ കണ്ടു അല്ലെ, യശോദമയ്യേയും കണ്ടു. അതുപോലെ ചൈതന്യ മഹാപ്രഭു ഒരു ദിവസം നിമായി കളിച്ചോണ്ടേയിരിക്കുമ്പോ അവിടുന്ന് മണ്ണ് വാരി തിന്നാൻ തുടങ്ങി. അപ്പൊ അമ്മ പോയിട്ട് അവിടെ പിടിച്ചിട്ട് പറഞ്ഞു മണ്ണിൽ തിന്നാൻ പാടില്ല. അപ്പൊ ചൈതന്യ നിമായി ചോദിച്ചു, അത് നമ്മള് മണ്ണിനെ കൊണ്ടുള്ള കലത്തിലല്ലേ ഭക്ഷണം ഉണ്ടാക്കുന്നത്, മണ്ണിനെ കൊണ്ടുള്ള പാത്രത്തിലല്ലേ. ആ സമയത്തൊക്കെ കളിമണ്ണിന്റെ പാത്രങ്ങളും ചട്ടികളൊക്കെയാണ് ഇപ്പോഴും ചില വീട്ടിൽ ഉപയോഗിക്കും. പക്ഷെ മീൻകറി വെക്കാൻ ഉപയോഗിക്കുന്നേ ഉള്ളൂ അല്ലെ, ചട്ടികളൊക്കെ ഉപയോഗിക്കും. അതങ്ങനെ അപ്പം അതെന്താ ഫ്രഷ് ആണ്, അതിലൊരു മായം ചേർക്കുന്നില്ല, അല്ലെങ്കിൽ അത് മണ്ണിൽ നിന്ന് ഉണ്ടായതല്ലേ, അപ്പൊ അതിൽ നാച്ചുറൽ ആയിട്ടുള്ളതാണ് എന്ന് പറയും. അപ്പൊ അത് മണ്ണിൽ നിന്ന് ഉണ്ടാക്കിയ പാത്രത്തിൽ നമുക്ക് ഭക്ഷണം ചെയ്യാം, പക്ഷെ മണ്ണ് തിന്നുന്നതിൽ എന്താ തെറ്റ്? അപ്പൊ ഇതിലൊരു വലിയ തത്വമാണ് നിമായി പറഞ്ഞത്. എന്ത് തത്വമാണെന്ന് അറിയോ ആർക്കെങ്കിലും? അദ്വൈത തത്വം തന്ന ആദിശങ്കരാചാര്യനും ദ്വൈത ഫിലോസഫി തന്ന ദ്വൈത തത്വം തന്ന മാധ്വാചാര്യരും പോലെ ചൈതന്യ മഹാപ്രഭു തന്ന തത്വം എന്റെ പേരെന്താ? അചിന്ത്യ ഭേദാഭേദ തത്വം. അചിന്ത്യ ഭേദ അഭേദ തത്വം. അതിന്റെ അർത്ഥം എന്താ? അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞ ഭേദ അഭേദ, നമ്മളും ഭഗവാനും തമ്മില് എന്തിലാണ് വ്യത്യാസം, എന്തിലാണ് ഒരേപോലെ? ഗുണത്തിൽ നമ്മൾ ഒരേപോലെയാണ്. ഭഗവാനും സച്ചിദാനന്ദാണ്, നമ്മളും ആത്മാവെന്ന നിലയില് സച്ചിദാനന്ദ സ്വരൂപമാണ്. പിന്നെ ക്വാണ്ടിറ്റിയില്, അതായത് ഭഗവാൻ അത്രയും വ്യാപിച്ചെടുക്കുന്ന എല്ലായിടത്തും ഉണ്ട്, നമ്മളൊരു ചെറിയ അണു, ഭഗവാൻ വിഭു. അപ്പം നമ്മള് ഒരേ സമയം ഭഗവാനുമായിട്ട് ഒരുമിച്ച് ഒരേപോലെയാണ്, വ്യത്യാസമാണ്. ഇതാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം. അതാണ് മഹാപ്രഭു ഈ ലീലയിലൂടെ സ്ഥാപിക്കുന്നത്. മണ്ണ് തന്നെയല്ലേ, മണ്ണും ക്വാളിറ്റി ഒന്നാണ്, കലം കൊണ്ടുണ്ടാക്കിയ മണ്ണിന്റെയും ക്വാളിറ്റി ഒന്നാണ്. പക്ഷെ മണ്ണ് ചെറിയൊരു അംശം, ആ കലം ഒരുപാട് മണ്ണ് ഒരുമിച്ചുള്ളത്. അപ്പൊ ആ ഒരു തത്വമാണ് സച്ചിമാതാവിന് ഈ ലീലയിലൂടെ മഹാപ്രഭു പറഞ്ഞു കൊടുത്തത്. പിന്നെ നീലാംബര കുറച്ചും കൂടെ വലുതായപ്പോ നീലാംബര ചക്രവർത്തി എന്താ പറയാ വിദ്യാരംഭം ചെയ്തു. വിദ്യാരംഭം ചെയ്ത ഉടനെ തന്നെ എല്ലാം പഠിച്ചു. നിമായിക്ക് എല്ലാം അറിയാം. എങ്ങനെയാണോ കൃഷ്ണൻ 64 ദിവസം കൊണ്ട് സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ നിന്ന് എല്ലാം പഠിച്ചു, അതുപോലെ, കാരണം ഭഗവാനാണല്ലോ, ഭഗവാനെ പഠിപ്പിക്കാൻ ഒന്നും വേണ്ട, പക്ഷെ എല്ലാ കാര്യങ്ങളും വേഗം ഓർത്ത് പഠിക്കാൻ പറ്റി. ഒരു ദിവസം അങ്ങനെ ഇരിക്കെ നിമായിയുടെ വീട്ടിൽ ഒരു ബ്രാഹ്മണൻ വന്നു. ആ ബ്രാഹ്മണന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ആ ബ്രാഹ്മണന് ഒരു ചെറിയ ലഡുഗോപാലുണ്ട്. ആ ബ്രാഹ്മണൻ സ്വന്തം കൈകൊണ്ട് ഭക്ഷണം പാചകം ചെയ്ത് സ്വന്തം ആ ലഡുഗോപാലിനെ ഓഫർ ചെയ്ത് എന്താ പറയാ അർപ്പിച്ചിട്ട് മാത്രമേ പ്രസാദം കഴിക്കൂ എവിടെ പോയാലും. അപ്പൊ അദ്ദേഹം എവിടെ പോകുമ്പോഴും ആ ഒരു ചെറിയ കലവും സാധനങ്ങളൊക്കെ കരുതും. എന്നിട്ട് ആ വീട്ടിൽ പോയിട്ട് പാചകം ചെയ്ത് എത്ര ലേറ്റ് ആയാലും പാചകം ചെയ്തിട്ട് മാത്രമേ സ്വന്തം ലഡുഗോപാലിനെ ഓഫർ ചെയ്തിട്ടേ അദ്ദേഹം കഴിക്കും. അതാണ് ആ ബ്രാഹ്മണന്റെ ഗുണം. അങ്ങനെ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. വേറെ ആരുണ്ടാക്കിയ ഭക്ഷണം അവര് കഴിക്കില്ല. കാരണം വിഷയര അന്നഖായ ദുഷ്ടഹായ മന, വേറെ ദീക്ഷയൊന്നും എടുക്കാത്ത ആൾക്കാരെ, അല്ലെങ്കിൽ എന്താ പറയാ വേറെ ഡിവോട്ടീസ് അല്ലാത്ത ആൾക്കാർ ഉണ്ടാക്കിയ ഭക്ഷണം നമ്മൾ കഴിച്ചാൽ നമ്മുടെ മനസ്സും നമ്മുടെ അവബോധവും കളങ്കപ്പെടുന്ന പറയുന്നത്. പക്ഷെ ചിലപ്പോ വീട്ടില് വേറെ വഴിയില്ല, വേറെ ആരും ദീക്ഷ എടുത്തതില്ല, അല്ലെങ്കിൽ വേറെ ആരും കൃഷ്ണാബോധത്തിലില്ല, അപ്പൊ വീട്ടില് വേറെ ആരാണ് കുക്ക് ചെയ്യുന്നത്, സാരില്ല, ഉള്ളി വെളുത്തുള്ളി ഒന്നും ഇല്ലാതെ നിങ്ങളത് ഭഗവാനെ ഓഫർ ചെയ്തിട്ട് നിങ്ങൾ സ്വീകരിക്കുക. വേറെ എന്താ ചെയ്യുക? ഭഗവാൻ അറിയാല്ലേ, ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. ഭഗവാൻ അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു തരും. പക്ഷെ നിങ്ങളും അതിനെ പ്രയത്നിക്കണം, വെറുതെ അങ്ങനെ ഉണ്ടാവില്ല. പാചകം തന്നെത്താൻ പാചകം ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ അടുക്കളയിൽ കയറിയിട്ട് നമുക്ക് വേണ്ടുന്നത് മാത്രം ഉണ്ടാക്കിയിട്ട് ഭഗവാന് ഓഫർ ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം. അപ്പം ഈ ബ്രാഹ്മണൻ ഇങ്ങനെ ഒരു വ്രതാണ് അദ്ദേഹത്തിന്. അപ്പൊ ലേറ്റ് ആയിട്ടാണ് 10 മണി, രാത്രി 10 മണിക്കാൻ വെച്ചാണ് ജഗന്നാഥ് മിശ്രയുടെയും സച്ചിമാതാവിന്റെ വീട്ടിൽ ഈ ബ്രാഹ്മണൻ വന്നത്. അപ്പൊ ഈ ബ്രാഹ്മണന് കുക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവർ എടുത്തു വെച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാം ഉണ്ടാക്കി നന്നായിട്ട് ഓഫർ ചെയ്ത് അദ്ദേഹത്തിന് വളരെ സന്തോഷമായിട്ട് ഓഫർ ചെയ്തിട്ട് ഭഗവാന്റെ മുമ്പിൽ ലഡുഗോപാലിന്റെ മുമ്പിൽ ഓഫർ ചെയ്യാൻ വെച്ചു. എന്നിട്ട് മന്ത്രമൊക്കെ ചൊല്ലി അല്ലെ, നമോ ബ്രാഹ്മണ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ജഗദ്ഹിതായ എല്ലാ മന്ത്രങ്ങളും നമ്മുടെ ഗുരുവിന്റെ മന്ത്രം എല്ലാം ചൊല്ലി. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ധ്യാനിക്കായിരുന്നു, ഗോപാൽ എന്റെ നൈവേദ്യം സ്വീകരിക്കണേ, ഗോപാൽ സ്വീകരിക്കണേ, ഗോപാൽ സ്വീകരിക്കണേ. ആ സമയത്ത് ഗോപാലായ നിമായി മുട്ടിലഴഞ്ഞു വന്നിട്ട് മെല്ലെ വന്നു. എന്നിട്ട് ആ ഓഫർ ചെയ്ത പാത്രത്തിൽ നിന്നും കൈയിട്ട് വാരി കഴിച്ചു. ചിലപ്പോ കുട്ടികൾ അങ്ങനെയാണ്, എന്റെ മകൻ എങ്ങനെയാ, എന്തെങ്കിലും അവന് ഇഷ്ടപ്പെട്ട സാധനം ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫർ ചെയ്. അപ്പൊ ഭഗവാൻ കഴിക്കാനൊന്നും അവൻ വെയിറ്റ് ചെയ്യില്ല.
നമ്മൾ പറയും ഭഗവാൻ കഴിക്കട്ടെ, നീ പുറത്തേക്ക് വാ, ആ റൂമിൽ നിൽക്കാൻ പാടില്ല, പുറത്ത് അല്ലെങ്കിൽ കർട്ടൻ ക്ലോസ് ചെയ്യുന്ന പറഞ്ഞാൽ ഇല്ല ഓഫർ ആയി, ഭഗവാൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പ്ലേറ്റ് വലിക്കും, എടുക്കാൻ തുടങ്ങും. ഇവിടെ അധികം പ്രശ്നം അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവനെ കാണാണ്ട് പോയി ഓഫർ ചെയ്യണം. പക്ഷെ മണി മുട്ടുമ്പോ അവനെ മനസ്സിലാവും ഓഫറിങ് നടക്കുന്നുണ്ടെന്ന്. പക്ഷെ അവന് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ അവൻ അത്ര മൈൻഡ് ചെയ്യില്ല, ഭഗവാൻ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കും. കുട്ടികൾ അങ്ങനെയാ. അപ്പൊ കുട്ടികളെ കാണിക്കാണ്ടാണ് ഓഫർ ചെയ്യേണ്ടതാണ്. പക്ഷെ വീട്ടിൽ ചിലപ്പോൾ അങ്ങനെയൊന്നും നടക്കില്ല. പക്ഷെ കവർ ചെയ്ത് വെച്ചിട്ട് ചെയ്യണം. കാരണം കുട്ടികളും പട്ടികളും ആക്ച്വലി അവർക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവരിങ്ങനെ ആഗ്രഹിച്ചിട്ട് അവരെ വായില് തുപ്പല് വരുന്ന. അപ്പൊ അത് ഉച്ചിഷ്ടായി, ഭഗവാന് കൊടുക്കുന്നതിന് മുമ്പേ അവരാഗ്രഹിച്ചു അത്. പക്ഷെ അങ്ങനെ വീട്ടിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അമ്പലത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് ചെയ്യാം. ഓഫർ ചെയ്തതിന് ശേഷമാണ് കുട്ടികൾ വേറെ കാണുക. അപ്പൊ അങ്ങനെ ഈ കുട്ടി നിമായായ കുട്ടി പോയിട്ട് എടുത്തു കഴിച്ചു. ഈ ബ്രാഹ്മണൻ കണ്ണു തുറക്കുന്നതും കാണുന്നതാരാ? നിമായി എടുത്തിട്ട് കഴിക്കുക. ബ്രാഹ്മണൻ എന്തെന്നില്ലാത്ത വിഷമം തോന്നി. കാരണം അത്രയും കഷ്ടപ്പെട്ട് രാത്രി 10 മണിക്ക് വന്ന് ഉണ്ടാക്കി, എത്രയോ യാത്ര ചെയ്ത് വന്നതാണ്, ക്ഷീണിച്ചു. പക്ഷെ നിമായി കഴിച്ചു. ജഗന്നാഥ് മിശ്രക്കും സച്ചിമാതക്കും വളരെ സങ്കടമായി. കാരണം നിമായി ഒരിക്കലും ഇങ്ങനെ ചെയ്യാത്ത ആളാ. എന്തിനാ ഇങ്ങനെ ചെയ്തത്? അതും ഒരു അതിഥിയെ നിന്ദിച്ചു. ഇനി എന്ത് ചെയ്യാം? ഇനി എങ്ങനെയൊക്കെ കാലും കൈയും പിടിച്ചിട്ട് പറഞ്ഞു, അങ്ങ് ദയവ് ചെയ്ത് രണ്ടാമതും കുക്ക് ചെയ്യണം. കാരണം അദ്ദേഹം ഇനി സ്വീകരിക്കില്ലല്ലോ, അദ്ദേഹം പട്ടിണി കിടക്കേണ്ടവരും. അവസാനം അദ്ദേഹം പറഞ്ഞു, ശരി ഞാൻ ഒരിക്കലും കൂടെ കുക്ക് ചെയ്യാം, പക്ഷെ നിങ്ങൾ നിമായെ പൂട്ടിയിടണം, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല. എന്നിട്ട് അവരെന്ത് ചെയ്തു? എല്ലാവരും കൂടെ ഒരു റൂമിൽ നിമായെ ഉറക്കിക്കിടത്തി അവിടെ ലോക്ക് ചെയ്തു. എന്നിട്ട് ബ്രാഹ്മണൻ ഒരിക്കലും കൂടെ പാചകം ചെയ്തു. എന്നിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആദ്യം ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ നൈവേദ്യം എല്ലാം റെഡിയാക്കി തുളസി ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ഓഫറിങ് മന്ത്രമൊക്കെ പറയാണ്. ആ സമയത്ത് നിമായി എന്ത് ചെയ്തു? നിമായി എണീച്ചിട്ട് കൂടി ചുറ്റുമുള്ള എല്ലാവരെയും ഉറക്കിക്കിടത്തിട്ട് നിമായി പുറത്തേക്ക് വന്നു. എന്നിട്ട് നിമായി പുറത്ത് വന്നിട്ട് ആദ്യം ഓഫറിങ് എടുത്തിട്ട് വായിലിട്ടു. ബ്രാഹ്മണൻ പിന്നീടും രണ്ടാമത്തെ പ്രാവശ്യം കണ്ണു തുറക്കുമ്പം നിമായി കഴിക്കുകയാണ്. ബ്രാഹ്മണന് എന്തെന്നില്ലാത്ത ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നിട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, ഇനി ഞാൻ പാചകം ചെയ്യുന്നില്ല എന്ന്. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം വിശ്വരൂപൻ, അതായത് ജഗന്നാഥ് മിശ്രയുടെ മൂത്ത മകൻ വിശ്വരൂപം വന്നിട്ട് പറഞ്ഞു, അങ്ങ് കഴിച്ചില്ല, അങ്ങ് പട്ടിണി കിടന്നാൽ നമുക്കാണ് അപരാധം, നമുക്ക് ബ്രാഹ്മണ അപരാധം കിട്ടും, എന്റെ അമ്മയ്ക്കും അച്ഛനും വളരെ സങ്കടാവും, അങ്ങ് ദയവ് ചെയ്ത് മൂന്നാമത് പ്രാവശ്യം നമ്മൾ ഒരിക്കലും നിമായി ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് വിശ്വരൂപൻ തന്നെ നിമായെ കെട്ടിയിട്ടു. പക്ഷെ എന്നിട്ട് മൂന്നാമത് പ്രാവശ്യം ഓഫറിങ് നടന്നപ്പം ഗോപാൽ സ്വീകരിക്കൂ, ഗോപാൽ സ്വീകരിക്കൂ, ഗോപാൽ സ്വീകരിക്കൂ എന്ന് പറഞ്ഞപ്പം ഭഗവാൻ നിമായി വിശ്വരൂപനെ ഉറക്കി കിടത്തിട്ട് നിമായി വന്നിട്ട് കഴിച്ചു. കഴിക്കുമ്പം ബ്രാഹ്മണൻ ആദ്യം കണ്ണു തുറന്നിട്ട് ബ്രാഹ്മണൻ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. 3 പ്രാവശ്യം കുക്ക് ചെയ്തു. രാത്രി 12 മണിയായി. ഇനി കുക്ക് ചെയ്യാൻ പറ്റില്ല, ഇനി എന്താ ചെയ്യാ? എന്നിട്ട് സങ്കടമായിട്ട് അവിടെ ഇരിക്കുമ്പം ഭഗവാൻ പറഞ്ഞു, താങ്കൾ വിളിച്ചിട്ടല്ലേ ഞാൻ വരുന്നത്, ഗോപാൽ സ്വീകരിക്കൂ, ഗോപാൽ വരൂ എന്ന് പറഞ്ഞാൽ ഞാനാണ് ഗോപാൽ, അതുകൊണ്ടാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞു. ബ്രാഹ്മണനൊന്നും മനസ്സിലായില്ല, എന്താ ഈ കുട്ടി പറയുന്നത്. ഉടനെ ഭഗവാൻ എന്ത് ചെയ്തു? 8 രൂപമുള്ള 8 കൈകളുള്ള രൂപം കാണിച്ചു കൊടുത്തു. അതായത് 2 കൈ കൊണ്ട് വെണ്ണ തിന്നുന്നു കൃഷ്ണൻ, 2 കൈ കൊണ്ട് ഓടക്കുഴൽ വായിക്കുന്നു, 2 കൈയില് അമ്പും വില്ലും രാമൻ, 2 കൈയില് കമണ്ഡലവും ദണ്ഡം, അതായത് ചൈതന്യ മഹാപ്രഭു ആയിട്ടുള്ള ആ ഒരു രൂപം ചൈതന്യ മഹാപ്രഭു ബ്രാഹ്മണന് കാണിച്ചു കൊടുത്തു. ആ ബ്രാഹ്മണന് എന്തെന്നില്ലാത്ത സന്തോഷം, കണ്ണിലൊക്കെ കണ്ണുനീര് വന്ന് അവിടെ സാഷ്ടാംഗ ദണ്ഡവത് പ്രണാമം അടിച്ചു. എന്റെ ഭഗവാനാണോ ഇത്? ഞാൻ ആരാധിക്കുന്ന, ഞാൻ പ്രാർത്ഥിക്കുന്ന എന്റെ ഭഗവാനെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി. എന്റെ ഭഗവാനാണ് എന്റെ പ്രസാദം സ്വീകരിച്ചത്, അല്ലെ ഞാൻ ഓഫർ ചെയ്ത ഭോഗം 3 പ്രാവശ്യം സ്വീകരിച്ചത് എന്റെ ഭഗവാനാണോ? എന്നിട്ടാണോ ഞാൻ ഈ അപരാധം ചെയ്തത് എന്ന് പറഞ്ഞ ആ പ്രസാദൊക്കെ എടുത്ത് കഴിച്ച് നിമായി കെട്ടിപ്പിടിച്ച് എന്തെന്നില്ലാത്ത സന്തോഷം വന്നു. പക്ഷെ നിമായി പറഞ്ഞു, ആരോടും ഇത് പറയരുത്, ഞാൻ നിങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു രൂപം കാണിച്ചു തരാൻ പോകുന്നത്, ആരോടും ഇത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിമായി ഒരിക്കൽ കഴിയാനായി എന്താ പറയാ ഗംഗയിൽ പോയിട്ട് എപ്പോഴും കളിക്കുമായിരുന്നു. അവിടെ പോയിട്ട് വയസ്സായ ബ്രാഹ്മണന്മാരുടെയൊക്കെ ശിഖകൾ തമ്മിൽ കെട്ടിവെക്കും. പിന്നെ അവരുടെ ഡ്രസ്സുകളൊക്കെ എടുത്ത് വസ്ത്രങ്ങളുടെ ലീലൊക്കെ ചെയ്തില്ലേ ഭഗവാൻ, അതുപോലെ ചെയ്യും. പിന്നെ എന്താ ചെയ്യാ, കുളിച്ചു കഴിഞ്ഞ ബ്രാഹ്മണന്റെ മേലെ കാർക്കിച്ച് തുപ്പും, അല്ലെങ്കിൽ മണ്ണ് വാരിയിടും. ഇങ്ങനെയൊക്കെ ഒരുപാട് ലീലകള് നിമായി അവിടെ ചെയ്യാൻ തുടങ്ങി. അപ്പൊ യങ് ആയിട്ടുള്ള പെൺകുട്ടികള് അവിടെ പോയിട്ട് കാർത്യായനി വ്രതമൊക്കെ ചെയ്ത് അവിടെ പൂജ ചെയ്യുമ്പം അവരുടെ പ്രസാദം കട്ടുകുന്നു. എന്നിട്ട് പറയും, നിങ്ങൾക്ക് വയസ്സന്മാരെ കല്യാണം കഴിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് നിമായിയെ കുറിച്ചുള്ള കംപ്ലൈന്റ് എങ്ങനെയാണോ വെണ്ണ മോഷ്ടിച്ച കംപ്ലൈന്റ്സ് ഒക്കെ യശോദമയൊക്കെ എത്തിയ പോലെ കുറ്റങ്ങള് നിമായിനെ കുറിച്ചിട്ടും എല്ലാവരും ജഗന്നാഥ് മിശ്രയോട് പറയാൻ തുടങ്ങി. കൃഷ്ണവർണം തുഷാ കൃഷ്ണം സങ്കോപാംഗാസ്തപാഷിതം യജ്ഞേ സങ്കീർത്തനം പ്രായേജന്തി സുമേധസ. ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. ഭാഗവതത്തിൽ എന്താ പറയുന്നത്? കൃഷ്ണവർണം, കൃഷ്ണൻ തന്നെയാണ് വരുന്നത്, പക്ഷെ വർണ്ണം കളറിൽ വ്യത്യാസമുണ്ട്. സങ്കോപാംഗാസ്ത്രപാർഷിതം, ഒരുപാട് അസ്ത്രങ്ങളും, അസ്ത്രം എന്ന് പറയുന്നത് ആയുധമല്ല, സങ്കീർത്തന യജ്ഞം,
യജ്ഞ സങ്കീർത്തന പ്രായേ സങ്കീർത്തന യജ്ഞം കൊണ്ട് മഹാപ്രഭു വന്നു. യജന്തിഹി സുമേധസ, ഈ ഒരു ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാര് ഭയങ്കര ബുദ്ധിമാന്മാരാണെന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് സച്ചിസുത അഷ്ടകം നിങ്ങളൊക്കെ പഠിക്കണം. സച്ചിസുത അഷ്ടകം 8 വരികളാണ് മഹാപ്രഭുവിനെ കുറിച്ച് പറയുന്നത്. അത് ഗൗരപൂർണിമക്ക് മുമ്പായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും അന്ന് ചൊല്ലുന്നത് നല്ലതാണ്. നവഗൗരവരം നവപുഷ്പസരം നവഭാവതരം നവലാസ്യപരം നവഹാസ്യകരം നവഹേമവരം പ്രണമാമി സച്ചീസുത ഗൗരവരം. നവഗൗരവരം നവപുഷ്പസരം നവഭാവതരം നവലാസ്യപരം നവഹാസ്യകരം നവഹേമവരം പ്രണമാമി സച്ചിസുത ഗൗരവരം. ഈ സച്ചിസുതയെ നമ്മൾ പ്രണമിക്കുന്നു. എങ്ങനെയാണോ ഗൗരസുന്ദരനായിട്ട് വന്നത് അല്ലെ, നമ്മുടെ പുഷ്പങ്ങളൊക്കെ അർപ്പിച്ചിട്ട് നമ്മുടെ ഹേമവരം നവഹേമവരം അത്രയും എന്താ പറയാ കൃഷ്ണ പ്രേമപ്രദായിനിയാണ് അല്ലെ ചൈതന്യ മഹാപ്രഭു. ആ മഹാപ്രഭുവിനെ നമ്മള് പ്രണമിക്കുന്നത്. അപ്പൊ ഇന്ന് ബാല്യലീലകൾ മാത്രമാണ് ഞാൻ എടുത്തത്. അടുത്ത ഞായറാഴ്ച നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നാളെ പ്രഭു 6-ാം സ്കന്ധം തുടങ്ങാണ്. 6-ാം സ്കന്ധം ശ്രീമദ് ഭാഗവതത്തില് അജാമിളന്റെ ലീലകള്, പിന്നെ അജാമിളന്റെ ലീലയും വൃത്രാസുരന്റെ ലീലകൾ, ചിത്രകേതു മഹാരാജിന്റെ വളരെ പ്രധാനപ്പെട്ട ലീലകളാണ് രണ്ടും. അജാമിളന്റെ ലീലയായാലും വൃത്രാസുരന്റെ. അപ്പൊ എല്ലാവരും കേട്ടുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. 1-ാം സ്കന്ധം മുതൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്, അതൊക്കെ അത് നിങ്ങൾ വായിക്കുന്നത് അങ്ങനെ വായിക്കുക. പക്ഷെ 6-ാം സ്കന്ധം മുതലും കൽക്കണ്ടി പോണെയാണ് ഭാഗവതം അല്ലെ, ഏത് പെട്ടെന്ന് രചിക്കാം. അപ്പൊ എല്ലാ ദിവസവും 7 മണിക്ക് നിങ്ങൾ അജാമിളന്റെ ലീലകൾ എന്താ പറയാ വിഷ്ണുദൂതന്മാരും യമദൂതന്മാരും അല്ലെങ്കിൽ യമരാജും യമദൂതന്മാരുള്ള സംഭാഷണത്തിൽ ഹരിനാമത്തിനെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യം നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. ചിത്രകേതു മഹാരാജിന്റെ ലീലകളിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ 6-ാം സ്കന്ധം നാളെ രാവിലെ 7 മണിക്ക് എല്ലാവരും ഇതേ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അടുത്ത ഞായറാഴ്ച നമ്മൾ ഈ ചൈതന്യ ഭാഗവതം വീണ്ടും തുടരും. ഓക്കെ. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാംഗ ദിവ്യാച വിസുന്ദരായ തസ്മൈ മഹാപ്രേമരസപ്രദായ ശ്രീ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ശ്രീ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അല്ലെങ്കിൽ ആഡ് ചെയ്യാനുണ്ടോ? ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ മാതാജി എന്നെ ആഡ് ചെയ്യാവോ? ഹരേ കൃഷ്ണ മാതാജി. ഞാൻ അങ്ങനെ ഗ്രൂപ്പൊന്നും ഇല്ല. നിങ്ങള് ഭാഗവത ഗ്രൂപ്പിലില്ല മാതാജി? അതിൽ തന്നെ ലിങ്ക് ഒക്കെ പോസ്റ്റ് ചെയ്യും കേട്ടാ. ഞാൻ വേറെ ഗ്രൂപ്പ് ഒന്നും ആക്കുന്നില്ല ഇതില് ഗ്രൂപ്പ് ഒന്നും ഇല്ല. സാധാരണ ഭാഗവതം ക്ലാസ് ആണോ 7 മണിക്കുള്ള? സാധാരണ ഭാഗവതം ക്ലാസ്സിൽ ഞായറാഴ്ച മാത്രം ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് എടുക്കാണ് കേട്ടാ. തിങ്കൾ മുതൽ ശനി വരെ, അതാ പറഞ്ഞ 6-ാം സ്കന്ധം തുടങ്ങാണ് നാളെ. തിങ്കൾ മുതൽ ശനി വരെ ഭാഗവതം ഉണ്ടാവും സാധാരണ നടക്കുന്നത്. ഇന്ന് 7 മണിക്ക് ഭാഗവതത്തിന് പകരം ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് എടുക്കാണ്. കാരണം ഗൗര പൂർണിമക്കെല്ലാം വരുന്നല്ലേ. അപ്പൊ അതുകൊണ്ട് കുറെ പേര് ചോദിച്ചിരുന്നു ഇങ്ങനെ ലീലകൾ മാത്രം പറയാൻ വേണ്ടി. അപ്പൊ ചൈതാമൃതം ഓൾറെഡി വായിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മണിഭൂഷണ മാതാജിനോടും പറഞ്ഞു ചൈതന്യാമൃതം എന്തായാലും വായിക്കുന്നുണ്ടല്ലോ എല്ലാ ദിവസവും വൈകുന്നേരം. ഇത് ജസ്റ്റ് ഞായറാഴ്ച മാത്രം. ഇംഗ്ലീഷിലെ രാമകൃഷ്ണ പ്രഭു അങ്ങനെയാണ് ചെയ്യാറ്. ഞായറാഴ്ച മാത്രം മഹാപ്രഭുവിനെ കുറിച്ച് ലീലകൾ വായിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരു. എന്താ മാതാജി? ഈ ബുക്ക് അവൈലബിൾ ആണ്? ഭാഗവതം അവൈലബിൾ ആണോ? കിട്ടുമോ? യൂട്യൂബിലുണ്ട്. ചൈതന്യ ഭാഗവതം അവൈലബിൾ ആണ് യൂട്യൂബില്. ഇതില് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. 1 കോടി വർഷം. ജയ് ശ്രീല പ്രഭുപാദ് കി ജയ്.